Halo. സയ്യിദ് സൈനുൽ ആബിദീൻ കരിപ്പടിത്തങ്ങൾ നവറല്ലാഹു മർക്കദഹു ആണ്ട് നേർച്ച ഒക്ടോബർ 20, 21, 22, 23, 24 തീയതികളിൽ പാങ്കോട് സീനത്ത് നഗറിൽ വെച്ച് നടക്കുമ്പോൾ ആണ്ട് നേർച്ചയുടെ ഒന്നാം ദിവസമായ ഇന്ന് ബഹുമാനപ്പെട്ട മംഗലാപുരം കിഴൂർ സംയുക്ത ജമാഅത്ത് ഖാസിയായ അഹമ്മദ് മുസ്ലിയാർ നമ്മുടെ ഈ മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്യാനായി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ഇവിടെ ഇന്ന് മുഖ്യ പ്രഭാഷണം നടത്തുന്ന അബ്ദുൽ മജീദ് ബാഖവി ഉസ്താദ് ഖത്തീബ് മാലിക് ദിനാർ ഉത്തമ സ്ത്രീ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നു. ഏവരെയും ഈ സദസ്സിലേക്ക് ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടകനും മുഖ്യപ്രഭാഷകരും വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
الى حضره روح نبينا وشفيعنا حبيبنا مصطفى محمد صلى الله عليه وسلم والى عترته وازواجه وذرياته والى جميع الانبياء والمرسلين صلوات الله عليهم وسلامه والى جميع الصحابه وقرابه رسول الله صلى الله عليه وسلم وتابعينا وتابع التابعين وائمتنا المجتهدين رضوان الله تعالى عليهم اجمعين وإلى حضرات جميع مشايخنا وآبائنا وأمهاتنا وأقربائنا وأمواتنا وأساتذنا وأهلهم وخاصة إلى صاحب هذا المجلس زين العابدين تنقل وزوجته وإلى جميع أوليائك عبادك الصالحين وأصحاب النوبة وأهل ديوان الصالحين في هذا الزمان رضوان الله تعالى عليهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما ثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وأصحابه حق قدره ومقداره العظيم وسلم عليه وعليهم كذلك يا رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك في كل وقت وحين. اللهم صل على سيدنا محمد وآدم ونوح وإبراهيم وموسى وعيسى وما بينهم من النبيين والمرسلين صلوات الله وسلامه عليهم وعلى آل كلهم وعلى الملائكة وعلى عبادك الصالحين أجمعين. عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك في كل وقت وحين مجددة ومكررة إلى الأبد يا أرحم الراحمين. رحمنا يا ربي مأبد بسمري أبتشنت ورمي الجنغل إبدا ورمي تشكود يدوم قرآن إلى سورة قلود يدوم
നബി തങ്ങളുടെ മേൽ ചൊല്ലിയ സലവാത്തുകളും ഇത് നടത്തപ്പെടാൻ വേണ്ടി ചെയ്യപ്പെട്ട എല്ലാ അധ്വാനങ്ങളും പരിശ്രമങ്ങളും അതിലേക്ക് നൽകപ്പെടുന്ന എല്ലാ നേർച്ചകളും സദഖകളും സഹായങ്ങളും ഞങ്ങളിൽ നിന്ന് നീ തൃപ്തി കൊണ്ട അമലുകളായി സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളെ നീയത്തിലും അമലിലും വന്ന ന്യൂനതകളെ പരിഹരിച്ച് അവ നീ തൃപ്തി കൊണ്ട അമലുകളായി സ്വീകരിക്കണം റഹ്മാനെ. അവയുടെ പ്രതിഫലം ബില്യൻ ബില്യൻ കണക്കിന് ഇരട്ടികളായി ഞങ്ങളിൽ നിന്ന് ഹദിയയായി മുത്തുനബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ അഴുത്തറത്തിൻ്റെയും അസ്വാജിൻ്റെയും ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ആ മുഖം കാണാനുള്ള ഭാഗ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളെ അവിടുത്തെ ശഫാഅത്തിലാക്കണം അല്ലാ. ഞങ്ങളെ എല്ലാ മോശ വിചാര വികാരങ്ങളിൽ നിന്നും കാക്കണം റഹ്മാനെ. ഞങ്ങളെ മനസ്സ് ശുദ്ധമാക്കണമല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണമല്ലാ. ഞങ്ങളെ നിന്റെ സാലിഹ്യങ്ങളായ അടിമകളിൽ ചേർക്കണം റഹ്മാനെ. അതുപോലെ എല്ലാ അംബിയാഉം മുർസലീങ്ങൾ സലവാത്തുല്ലാഹി അലൈഹിം വസലാമു അവർ ഹളറത്തിലേക്കും എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. وإلى حضرة أبي العباس الخضر عليه السلام وإلى حضرة إمامنا سيد محمد المهدي رضي الله عنه وإلى صاحب الوقت رضي الله عنه على نبينا وعليهم بلائنا البلائن صلوات الله وسلامه وإلى حضرات جميع البدريين والوحديين والخندقين وسائر الصحابة وقرابة رسول الله صلى الله عليه وسلم وتابعينا وتابع التابعين وأئمتنا المجتهدين رضوان الله تعالى عليهم أجمعين പ്രത്യേകിച്ച് ഞങ്ങളിലേക്ക് ദീനിൽ ഇസ്ലാമിനെ എത്തിച്ചു തന്ന സയ്യിദന മാലിക്കുദ്ദീനാ റളിയല്ലാഹു അൻഹു അവർ ഹളറത്തിലേക്കും ദീനുൽ ഇസ്ലാമിന് ഇന്ത്യയുടെ വാതിൽ തുറന്നു തന്ന താജുദ്ദീൻ ചക്രവർത്തി പെരുമാൾ റളിയല്ലാഹു അൻഹു അവർ ഹളറത്തിലേക്കും ഈ മേഖലയിൽ നിന്ന് ദീൻ സ്വീകരിച്ച് അങ്ങോട്ട് പോയിട്ടുള്ള എല്ലാ രാജാക്കന്മാരുടെയും അനുയായികളുടെയും ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, അവരുടെ ദർജകളും ഷറഫുകളും നിന്റെ അടുക്കൽ ഏറ്റിയേറ്റി കൊടുക്കണം റഹ്മാനെ. ആ മഹാത്മാക്കൾ നടന്ന വഴിയെ നടക്കാനും അവരെ നിയ്യത്തിലായി ജീവിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണം റഹ്മാനെ. وإلى حضرة غوث العظم سلطان محي الدين عبد القادر جيلاني قدس الله سره العزيز وإلى حضرة سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره سلطان الهند خاجة معين الدين چشتي الأجميلي قدس الله سره العزيز وإلى حضرة غوث الوراء سيد علوي المنبرمي قدس الله سره العزيز وإلى حضرة شيخنا سيد محمد المدني قدس الله سره العزيز شيخنا محمد مولى جلال البخاري قدس الله سره العزيز شيخنا سجدنا الشيخ عبيد الله المكي العنطري قدس الله سره العزيز وإلى حضرة جدنا الشيخ عبد الله الكوينجري قدس الله سره العزيز وإلى حضرة شيخنا سالم باقوير قدس الله سره العزيز وإلى حضرة شيخنا شمس العلماء أبو بكر سيار قدس الله سره العزيز وإلى جميع مشايخنا في سمستكير لجمعية العلماء قدس الله سره وإلى حضرة شيخنا القطب الفرد الشيخ عبد القادر هاجي الخياط قدس الله سره العزيز وخاصة الذي إننا نحتفل بمناسبته ومناسبتها ഇവയിലേഹിമായ റബ്ബുൽ ആലമീൻ അലാ സയ്യിദ സൈനുൽ ആബിദീൻ തങ്ങൾ വസൗജതിഹി യാ റബ്ബുൽ ആലമീൻ. അല്ലാഹുമ്മ സിദ്ഹും ശർഫൻ അലാ ശർഫിഹിം വഫളൻ അലാ ഫളിഹിം വദർജതൻ അലാ ദർജാതിഹിം ബലായിനൻ ലദഅഫ യാ അല്ലാഹ് അല്ലാഹുമ്മ ജഅൽ ഖുബൂറനാ വഖബറഹും റൗളൻ മിൻ റിയാളിൽ ജിനാൻ വലാ തജഅൽ ഖുബൂറനാ വഖബറഹും ഹഫറൻ മിൻ ഹഫറിൻ നീറാൻ. അല്ലാഹുമ്മ ജഅൽനാ വഇയ്യാഹും മിനല്ലദീന യദ്ഖുലൂന അൽജന്നത മിൻ ഗൈറി ഹിസാബ്
اللهم اعتقنا واياهم من النار اللهم اعتقنا واياهم من النار بجاه حبيبك مصطفى محمد صلى الله عليه وسلم واله الاطهار رحمانا يا رب അവരുടെ മുനാസബത്തിലായി ഞങ്ങൾ ചെയ്യുന്ന നീതിയിൻ്റെതായ കാര്യങ്ങളും നിൻ്റെ അരുൾസാലിഹ്യങ്ങളായ അടിമകളുടെ ചരിത്രവും മഹത്വവും ഓർമ്മിപ്പിച്ച് ജനങ്ങളെ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി നടത്തപ്പെടുന്ന ഈ ശ്രമങ്ങളും അതിനുവേണ്ടി നടത്തപ്പെടുന്ന അധ്യയനങ്ങളും പരിശ്രമങ്ങളും ചെലവുകളും ഞങ്ങളിൽ നിന്ന് നീ തൃപ്തി കൊണ്ട അമലുകളായി സ്വീകരിക്കണം റഹ്മാനെ. അത് നിനക്ക് പൊരുത്തമായ രൂപത്തിൽ ഖിയാമത്ത് നാൾ വരേക്കും നിലനിർത്താനുള്ള തൗഫീഖും ഞങ്ങൾക്കും വരുന്ന തലമുറകൾക്കും നൽകണം റഹ്മാനെ. ബിജായ് ഹബീബിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി അത്ഹാർ റഹ്മാന യാ റബ്ബേ, ഈ ബർനാമിജ് ഈ നാട്ടിലും ഞങ്ങളിലും ഖൈറിനെ ഏറ്റുന്നതിലും നിന്നോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാക്കി തീർക്കണം അല്ലാഹ്. رحمانا يا ربي اللهم اجعل هذا البلد آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم اجعل هذا البلد بلد أهل السنة والجماعة وطهر هذا البلد من دنس المبتدعين بجاه حبيبك مصطفى محمد صلى الله عليه وسلم وآله الأطهار. رحمانا يا ربي مسلمين الكفر جند وادل ترن قدك الله അതിൽ ഭാഗവാക്കാവാൻ ഞങ്ങൾക്ക് തൗഫീഖ് താ അല്ലാ. മുസ്ലിമീങ്ങളെ ഇസ്ലാമിലേക്ക് നല്ല മടക്കം മടക്ക് റഹ്മാനെ. റഹ്മാനായ റബ്ബെ, നിന്റെ വീടിനെ തകർത്തവരെയും നബി തങ്ങളെ പരിഹസിച്ചവരെയും നിന്റെ ദീൻ മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടുകാക്കുന്നവരെയും കൂട്ടം കൂട്ടമായി നശിപ്പിക്കണമല്ലാ. അവരെ ശിഥിലമാക്കണമല്ലാ. അവരെ ഒരു ലക്ഷ്യവും എത്താതെ കാക്കണമല്ലാ. അവരെ എല്ലാ കണക്കു കൂട്ടലുകളും നീ തെറ്റിച്ച് കളയണമല്ലാ. പടച്ചവനെ, നീ ഞങ്ങളെ മേലെ അധികാരം ഭരണം നൽകിയവർക്ക് കൊണ്ട് നേരെ ഭരിപ്പിക്കു റബ്ബേ. നീ ഞങ്ങളെ മേലെ ഭരണം കൊടുത്തിരിക്കുന്നവരെ കൊണ്ട് നേരെ ഭരിപ്പിക്കു റഹ്മാനെ. നീ ഞങ്ങളെ മേലെ ഭരണം നൽകിയവരെ കൊണ്ട് നേരെ നീതിയോടെ ഭരിപ്പിക്കല്ലാ. മുസ്ലിമീങ്ങളുടെ ഭയപ്പാട് നീക്കി കൊടുക്ക് റഹ്മാനെ. ഞങ്ങളെ നിന്നിലേക്ക് ചേർക്കുന്നവരുമായി ചേർക്കണം റഹ്മാനെ. ഞങ്ങളെ നിന്നിലേക്ക് കൂട്ടുന്നവരുമായി കൂട്ടണം റഹ്മാനെ. ഇമാം മഹദി തങ്ങളോടൊപ്പം നിലകൊള്ളാനും അവരെ പിൻപറ്റാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അവരെ കൊണ്ടും നിന്റെ സാലിഹ്യങ്ങളായ അടിമകളെ കൊണ്ടും ഞങ്ങളെ ശക്തിപ്പെടുത്തണം അല്ലാ. ബിജാഹി ഹബീബിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി അത്ഹാർ. ഞങ്ങളെ ഓരോരുത്തരെയും നീ എന്തെല്ലാം ഉത്തരവാദിത്വങ്ങളാണ് ഏൽപ്പിച്ചിട്ടുള്ളത് റബ്ബേ, പടച്ചവനെ, അവയെല്ലാം നിനക്ക് പൊരുത്തമായ രൂപത്തിൽ ഖൈറായ രൂപത്തിൽ ചെയ്ത് തീർക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണം റഹ്മാനെ. അതിൽ നിന്ന് ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് നിന്റെ വക്ക നാളെയാക്കി തരണം അല്ലാ. ബിജാഹി ഹബീബിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി അത്ഹാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ وترحمنا لنكونن من الخاسرين. اللهم لا تأخذنا بالسنين ولا تجعلنا من المحرومين. اللهم اغفر لنا وارحمنا ولوالدينا ولأساتذتنا ولأقربائنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولمن أوصانا بالدعاء ولجميع المقبورين هنا ولجميع أمة سيدنا محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم احفظنا من جميع البلايا والاعداء والامراض. വലിയ വാരാണം അതുപോലെ സലാത്ത് മജ്‌ലിസും ഒക്കെ നടക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സദസ്സുകൾ ഇവിടെ സംഘടിപ്പിച്ചത് നേരത്തെ നമ്മുടെ പള്ളി കമ്മിറ്റി കൂടുകയും ആ പള്ളി കമ്മിറ്റിയുടെ കൂടുകയും തീരുമാനമെടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതിനൊക്കെ കാരണങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, അതുപോലെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധി,
അതുപോലെ നമ്മുടെ രാജ്യം നേരിടിക്കൊണ്ടിരിക്കുന്ന വലിയ വെല്ലുവിളികൾ എന്നൊക്കെ, ഇതിനൊക്കെ ഒരു മരുന്നിന് അല്ലെങ്കിൽ ഷിഫയൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മജ്ലിസുകൾ ഇവിടെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള രാത്രികളിൽ മഹരിബ് നമസ്കാരത്തിന് ശേഷം നടക്കുന്ന സദസ്സുകളിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും വന്ന് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കണ്ടെത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും പള്ളിക്കകത്ത് വന്ന് ഈ പരിപാടിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ മതപ്രഭാഷണവും ഒക്കെ ശ്രവിക്കാൻ നിങ്ങളെല്ലാവരും വന്ന് പരിപാടി ഒമ്പിച്ച വിജയമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് തന്നെ കടക്കുകയാണ്. നാളെയും മറ്റന്നാളും അതുപോലെ അതിൻ്റെ പിറ്റന്നാളും ഒക്കെ നടക്കുന്ന മതപ്രഭാഷണ വേദിയിൽ പ്രഗത്ഭമാരായ ഉസ്താദുമാരാണ് കലീൽ ഉദവിയെ പോലെയുള്ള, ഷാഫി ചാലിമിനെ പോലെയുള്ള, നൗഫൽ ഉദവിയെ പോലെയുള്ള, അതുപോലെ അനീസുൽ ഖാസിമിയെ പോലെയുള്ള ഉജ്ജ്വല പ്രഭാഷകന്മാരാണ് നമ്മുടെ വേദികളിൽ ഇനി എത്താൻ പോകുന്നത്. അവരുടെയൊക്കെ പരിപാടികളൊക്കെ നിങ്ങളെല്ലാവരും കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് യോഗത്തിൻ്റെ അധ്യക്ഷത വെക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ പള്ളി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സി അബ്ദുർ റസാഖ് ഹാജിയാണ്. അവരുകളെ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്കൊക്കെ അറിയാം. നമുക്ക് അഭിമാനത്തോടു കൂടി തളങ്കരയിലെ ഒരു പണ്ഡിത കുടുംബത്തിലെ അഭിമാനത്തോടെ നമ്മളൊക്കെ കാണുന്ന ബഹുമാനപ്പെട്ട താക്കാ ഉസ്താദ് അവരുകളാണ് ആ മഹാവ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വളരെയധികം നന്മയോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ നമ്മുടെ പരിപാടിയിൽ ഒക്കെ വളരെ നല്ല രീതിയിൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ യുവാക്കളൊക്കെ നേരിന്റെ പാതയിലേക്ക് നയിക്കുന്ന ബഹുമാനപ്പെട്ട മജീദ് വാക്കബി ഉസ്താദ് അവരുകൾ അദ്ദേഹത്തിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ ഹാജി ബാങ്കോട് അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറി എ സത്താറാജിയും അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ, സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ പള്ളിയുടെയും മദ്രസയുടെയും ഉസ്താദുമാര് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അതിലുപരി ഇവിടെ ഈ പരിപാടിയിൽ സാന്നിധ്യം അറിയിച്ച നിങ്ങൾ ഓരോരുത്തരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് യോഗത്തിൻ്റെ അധ്യക്ഷത വെക്കുന്നതിന് വേണ്ടി ബഹുമാനനായ സി അബ്ദുർ റസാഖ് ഹാജിയെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അധ്യക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ട താക്കാ ഉസ്താദിനെ ഈ മത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. بمعنى الله عبد المجيد باقوي أورغلي الدكشري മറ്റ് നേതാക്കളെ, സഹോദരന്മാരെ, മാഷാ അല്ലാഹ്, വലിയ ഒരു നല്ല നെയ്യത്തിൻ്റെ ഉദാഹരണമാണ്. എനിക്ക് കൂട്ടി വരിയില്ല, പിന്നെ വെച്ചു ഞാൻ പോയിട്ട്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറു മിൻ അമലിഹി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളിയിട്ടുള്ളത്. നിയ്യത്തുൽ മുഅ്മിനി, മുഅ്മിനിന്റെ നിയ്യത്ത് ഖൈറു മിൻ അമലിഹി, ആ മനുഷ്യന്റെ പ്രവർത്തനത്തിനേക്കാൾ ഖൈറ് ആ മനുഷ്യന്റെ നിയ്യത്താണ്. നിയ്യത്തില്ലാതെ, നിയ്യത്ത് അതായത് എങ്ങനെയാണോ അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാ അമലുകളും കണക്കാക്കപ്പെടുക. നിയ്യത്തില്ലാതെ, മനസ്സറിയാതെ,
ഉള്ള അമലുകൾക്കൊന്നും എന്തില്ല, അതിന് അത് സ്വീകരിക്കപ്പെടും എന്നുള്ളതിന് ഒരു നിബന്ധനയുമില്ല. ഏത് അമൽ ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും ആദ്യം അതിൽ നമ്മുടെ കൽബാണ് ചലിച്ചിരിക്കേണ്ടത്. ഇത് എന്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു, ആർക്ക് വേണ്ടി ചെയ്യുന്നു, അത് എന്തായിരുന്നാലും ശരി, ഭക്ഷണം കഴിക്കുന്നതായിരുന്നാലും ശരി. അപ്പോ അതുപോലെ വലിയ ഒരു നിയ്യത്തിന്റെ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ ഈ സ്ഥലം ഇങ്ങനെ വഖഫാക്കി വെച്ചത്. ആ ഒരു നിയ്യത്തിന്റെയും വാക്കിന്റെയും കാരണമായിട്ട് ഇവിടെ എന്തെല്ലാം വളർന്നു വന്നു. അതാണ് മുഅ്മിനിന്റെ നിയ്യത്താണ് അമലിനേക്കാളും ഖൈർ. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. പിന്നെ ഇവിടെ പള്ളിയുണ്ടായി, അള്ളാഹുവിന്റെ നിലക്കാത്ത രൂപത്തിലുള്ള ഇബാദത്തുകൾ ഇവിടെ ഉണ്ടായി എന്ന് മാത്രമല്ല, ഈ വരുന്നയും പോകുന്നയും ആളുകളെല്ലാം അവർക്ക് സലാം പറഞ്ഞുകൊണ്ടിരിക്കും. മാഷാ അല്ലാഹ്, സലാമുകളെല്ലാം ഹസനാത്തുകളുടെ കൂമ്പാരങ്ങളായിട്ട് അവർക്കെത്തും. അവർ തിരിച്ചും സലാം ചെയ്യും. അതിൻ്റെയും ഫലം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യ നമ്മളെ കൂടെ പഠിച്ചിട്ടുള്ള ആളാണ്, മുത്തുബി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെക്കാൾ കുറച്ച് പ്രായം കൂടുമായിരിക്കും. മദ്രസയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ പറഞ്ഞിട്ടറിയാണ് ഇന്ന ആളാണ് അത് എന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞത്. അതുപോലെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളെയും നമ്മൾ ജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് നല്ല കാര്യമല്ലാതെ വേറെ ഒന്നും മറ്റു മോശമായ ഒന്നും വരുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. മാഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും അവരെയും അവന്റെ ജന്നത്തുൽ ഫിർദൗസിലും ബർസഖിലും ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ഞാൻ കൂടുതലായി നടക്കുന്ന ദീർഘിപ്പിക്കുന്നില്ല. ഇതൊക്കെ അപ്പൊ ഈ അമലുകൾ നാം ചെയ്യുന്ന ഈ അമലുകളെല്ലാം പറഞ്ഞതുപോലെ ശരിയായ നല്ല നിയ്യത്തോടു കൂടെയാണെങ്കിൽ അവരുടെ നിയ്യത്തിന്റെ പിന്തുടർച്ച തന്നെയാണ്, അവരുടെ നിയ്യത്തിന്റെ ഫലം തന്നെയാണ് ഇതൊക്കെ. അപ്പൊ നമുക്കൊക്കെ വേണം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഖിയാമത്ത് നാൾ വരേക്കും ഇതിവിടെ നിലനിൽക്കണം, അതിൽ നമ്മളെല്ലാവരും ഭാഗമാക്കുകയും വേണം എന്നുള്ള നിയ്യത്ത്. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. റഹ്മാനായ റബ്ബ് നമ്മളെല്ലാം മരിക്കുന്നത് വരേക്കും അവന്റെ ദീനിന്റെ ഖിദ്മത്തിലും ദഅവത്തിലും നിലനിർത്തി തരുമാറാകട്ടെ. മാഷാ അല്ലാഹ്, വേണ്ടത്ര വേണ്ട പോലെ പറഞ്ഞു തരാൻ ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ബാഖവി അവരുകളും ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ എല്ലാവരും കേട്ട് ഞാനും ഇരുന്ന് കേൾക്കാന്നൊക്കെ ഉണ്ടാണ്. മാത്രം അതിനുള്ള ഇതൊന്നുമില്ല. നമ്മളുടെ ഹാർട്ടൊക്കെ വളരെ വീക്കാണ്. ഏതായാലും നടക്കുന്ന അങ്ങനെ തന്നെ കാര്യം നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് മാഷാ അല്ലാഹ്, അത് നമുക്ക് ബലഹീനതയുടെ ഒരു പോയിന്റ് ആയിട്ട് ആരും കാരണ്ട. മാഷാ അല്ല, അത് പോകുന്നു മാഷാ. അപ്പോ അതാണ് അതേപോലെ തന്നെ നമ്മൾ കേട്ടതുപോലെ തന്നെ അബ്ദുൽ മജീദ് ബാഖവി അവരുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ നമുക്ക് ദൃഷ്ടാന്തം പോലെ നമ്മുടെ നാട്ടിൽ തെളിഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ അതിനെപ്പറ്റി ഞാൻ പറയേണ്ടതൊന്നുമില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ഇനിയും ഇരിക്കുന്ന സ്ഥാനത്തും അതേപ്രകാരം തന്നെ ജോലിയിലും അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ ദീർഘകാലം ഇവിടെ നിലനിന്ന് അള്ളാഹുവിന്റെ ദീൻ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അദ്ദേഹത്തിനും നമുക്കും തരുമാറാകട്ടെ. ഞങ്ങളെല്ലാവരെയും മരിക്കുന്നത് വരേക്കും നിന്റെ ദീനിന്റെ ഖിദ്മത്തിലും ദഅവത്തിലും നിലനിർത്തി തരണം അല്ലാഹ്. അതിനുള്ള ശേഷിയും ക്ഷേമശിയും തൗഫീഖും ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം നീ നൽകണം റഹ്മാനെ. നിന്റെ ദീനിന് ഉതകുന്നതായ ദുനിയാവ് ഞങ്ങളിലും ഈ സ്ഥലത്തും നീ ചൊരിഞ്ഞു തരണം അല്ലാഹ്. നിന്റെ ദീനിന് ഉതകുന്നതായ ദുനിയാവ് ഞങ്ങളിലും ഈ നാട്ടിലും ചൊരിഞ്ഞു തരണം റഹ്മാനെ.
നിന്റെ ദീനിന് വിഘാതമാകുന്ന ദുനിയാവ് ഞങ്ങളിലും ഈ നാട്ടിലും വരാതെ കാക്കണമല്ലാ. ഈ ദുനിയാവിനെ നിന്റെ സാലിഹങ്ങളായ അടിമകൾക്ക് കാണിച്ചു കൊടുത്തതുപോലെ ഞങ്ങൾക്കും കാണിച്ചു തരണം. റഹ്മാനെ, റഹ്മാനായ റബ്ബെ, ഞങ്ങളെ രോഗങ്ങളെ ഷിഫയാക്കി തരണം. ഞങ്ങൾക്ക് നിന്റെ ദീനിന്റെ ദൗവത്തിനും ഖിദ്മത്തിനും തൗഫീഖ് വേണമല്ലാ. ഞങ്ങളെ രോഗങ്ങളെ ഷിഫയാക്കി തരണം. യാ ഷാഫിയൽ മർദാ, ഞങ്ങളെ മക്കള് ഭാര്യമാർ മക്കള് സഹോദരങ്ങളെ രോഗങ്ങളും ഷിഫയാക്കി തരണം. യാ ഷാഫിയൽ മർദാ, ഇവിടെ ഹാളറായിട്ടുള്ള ഓരോരുത്തരെയും രോഗങ്ങളെ നീ ശിഫയാക്കി തരണമല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ രോഗങ്ങളും നീ ശിഫയാക്കി തരണം. റഹ്മാനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെയും അവരെയും മാരക രോഗങ്ങളിൽ നിന്ന് നീ കാക്കണം. റഹ്മാനെ, ബിജാഹി ഹബീബിക മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി അത്തഹാർ. റഹ്മാനായ റബ്ബേ, അവസാനം മരിക്കുമ്പോൾ നിന്റെ പൊരുത്തത്തിലായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് പൂർണ്ണ ഈമാനോടുകൂടെ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണം. റഹ്മാനെ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ കുല്ലി ശൈത്താനി മഹമ്മ വമിൻ കുല്ലി അയ്നിൻ ലാമ്മ. ബിസ്മില്ലാഹിൽ അലീമിൽ ഖുദ്റത്തി വശാൻ ഷദീദിൽ ബത്തശി വൽ ബുർഹാൻ ഹാഫിലുദ്ദീനി വൽ ഖുർആൻ. ബിസ്മില്ലാഹി മാശാ അല്ലാഹു കാൻ. بسم الله ما شاء الله كان. بسم الله ما شاء الله كان وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. فاعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيطمع الذي في قلبه مرض وقلن قولا معروفا. قال الله عز وجل.
قال نبينا وشفيعنا وحبيبنا ومرشدنا سيدنا محمد صلى الله عليه وسلم خير النساء امرأة إن نظرت إليها سرتك وإن أمرتها أطاعتك وإن غبت عنها حفلتك في مالك ونفسها شفيعنا محمد رسول الله خليلة خير الناس دينا ومنصبا نبي الهدى والمكرمات الفواضل أقيلة حي من لؤي بن غالب كرام المساعي مجدها غير زائل واعلموا يا أمة سيدنا ومولانا محمد ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ലോകത്തിൻ്റെ അധ്യക്ഷൻ പള്ളിയുടെ പ്രസിഡന്റ് അബ്ദുൽ റസാഖ് ഹാജി, വന്നരായ സുലൈമാൻ ഹാജി ബാങ്കോട്, ഈ പ്രദേശത്തെ ഉസ്താദുമാർ, നേതാക്കന്മാർ, രക്ഷിതാക്കൾ, ചെറുപ്പക്കാർ, ഉമ്മമാർ, സഹോദരിമാർ, സയ്യിദ് സൈനുൽ ആബിദീൻ കരിപ്പൊടി തങ്ങൾ, സ്വാഗത പ്രഭാഷണം അറിഞ്ഞത് 39 വർഷമായി, 40-ാമത്തെ വർഷമായത്, 40-ാമത്തെ വാർഷികം, അതിൻ്റെ ആണ്ട് നേർച്ചയിലാണ് നമ്മളുള്ളത്. അള്ളാഹു അവരെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവരോടൊപ്പം നമ്മയും സ്വർഗത്തിലെത്തിച്ചു തരട്ടെ. ഒരു മഴയുടെ തുടക്കത്തോടു കൂടിയാണ് നമ്മൾ ഉദ്ഘാടനം നടക്കുന്നത്. തുടക്ക ദിവസം തന്നെ ഉത്തമ സ്ത്രീ എന്ന വിഷയം എനിക്ക് തന്നത്, പെണ്ണുങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്ന വിഷയം. ഉത്തമ സ്ത്രീ എന്താന്നറിഞ്ഞില്ല. നമ്മളൊക്കെ നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, നിയ്യത്ത് കൽബ്, കൽബിലേക്കുള്ള കവാടങ്ങളിലൂടെ മറ്റൊന്നും കയറാതെ സൂക്ഷിക്കുക. ഒരു മനുഷ്യനെ, ഏറ്റവും കൂടുതൽ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നത് മനുഷ്യന്റെ നാവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അവയവം. അതുകൊണ്ടാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഹബീബായ മുത്തനബിയോട് വന്നിട്ട് ഒരൊറ്റ ചോദ്യം, യാ റസൂലല്ലാഹ് അല്ലിന്നി അമല യുദ്ഖിലുനിൽ ജന്നഹ് യുബാഇദുനി അനിന്നാർ. നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു വിഷയം ഞാൻ കുറഞ്ഞ സമയം പറയൂ. സ്വർഗത്തിൽ കടക്കല് വളരെ എളുപ്പമാണ്. ഓരോരുത്തരും ധരിച്ച, കാലിൽ ധരിച്ച ചെരുപ്പിന്റെ വയർ കാലിനോട് എത്ര അടുത്തു നിൽക്കുന്നു അതിനേക്കാൾ അടുത്താണ് സ്വർഗമുള്ളത്. അങ്ങോട്ട് കാലെടുത്ത് ചോദിച്ചു ചോദ്യം, ഹബീബായ മുത്തനബി സ്വർഗത്ത് കടക്കാനുള്ള അമലുകൾ ഒരുപാട് അങ്ങോട്ട് പറഞ്ഞു. നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സമയായ ഹജ്ജ് ചെയ്യണം, സകാത്ത് കൊടുക്കണം, സദഖ ചെയ്യണം, അതിന്റെ ഓരോരോ മഹത്വങ്ങൾ, വലിയൊരു ഹദീസാ. അതങ്ങനെ പറഞ്ഞു അങ്ങ് തീർന്നു. ലാസ്റ്റ് പറഞ്ഞു, ഓ മുആദ്, ഇതൊന്നും നിനക്ക് സാധ്യമല്ല എങ്കിൽ ഫഅഹദ ബിയദിഹി ലിസാനഹ. ഹബീബായ മുത്തനബി തന്റെ കൈകൊണ്ട് തന്റെ നാവ് നീട്ടി അങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു,
സ്വർഗത്ത് കടക്കണോ? സ്വർഗത്ത് കടക്കണോ എങ്കിൽ ഇത് പിടിച്ചു വെച്ചോ. ഈ സാധനം സൂക്ഷിച്ച സ്വർഗത്ത് കടക്കൂ. ഹബീബ് റസൂലുള്ളാഹി ലാസ്റ്റ് മറുപടി പറഞ്ഞത്. അപ്പൊ ചോദിച്ചു മുആദ് ഇബ്നു ജബൽ തങ്ങൾ, ഇന്നല മുആഖദൂന ബിമാന തകല്ലമു ബിഹി യാ റസൂലുള്ളാ. അല്ലയോ ഹബീബേ, ഞങ്ങൾ നാവ് കൊണ്ട് വന്നു പോകുന്ന സംസാരങ്ങൾ കാരണം ഞങ്ങൾക്ക് ശിക്ഷ ലഭിക്കുമോ നബിയേ? കാല സകിലത്തുക ഉമ്മുക യാ മുആദ്, ഹൽ യുകബ്ബു നാസു ഫിന്നാരി ഇല്ലാ ഹസാഇദു അൽസിനതിഹിം. ആ ഹദീസിന്റെ ലാസ്റ്റ് അങ്ങനെയാണ്. എന്താ മുആദ് നീ ചോദിച്ചത്? നാവ് കൊണ്ടുള്ള സംസാരം നരകത്തിലെത്തുമോ എന്നാണോ? ഹൽ യുകബ്ബുൽ നാസു ഫിന്നാരി ഇല്ലാ ഹസാഇദു അൽസിനതിഹിം, നാവുകളെ കൊണ്ട് പറഞ്ഞു കൂട്ടുന്നവ മാത്രമാണ് മനുഷ്യനെ നരകത്തിൽ മുഖം കുത്തിക്കപ്പെടുന്നത്. സ്വർഗത്തിലേക്ക് പോകണം നരകത്തിലേക്ക് പോകണോ നാവ് കൊണ്ട് തീരുമാനിക്കാന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മക്കളെ വിളിച്ചിട്ട് പലപ്പോഴും ചില ഉപദേശങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരിക്കൽ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ഇങ്ങനെ മക്കൾക്ക് ഉപദേശങ്ങൾ ഇല്ലാത്ത ചില രംഗങ്ങളാണത്. ഇപ്പൊ നമുക്കില്ലാതെ പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത ഒരു മക്കളെ ഉപദേശിക്കുന്ന പിതാവില്ല. നമ്മള് വാപ്പാരാന്നൊക്കെ പറയും. ഭക്ഷണം കഴിക്കാനുള്ള അരിയും സാധനങ്ങളും മീനും മുളകും മല്ലിയൊക്കെ നമ്മൾ വായിക്കൊണ്ട് കൊടുക്കും അല്ലേ. ഞാൻ നാളത്തെ വിഷയങ്ങൾ നോക്കിയതാ, പാഠം ഒന്ന് അദബും അദബും എന്നുള്ള അദബും നയിക്കും വേണ്ടിയത് ബും നയിപ്പോയതാ. ഒരു പക്ഷെ അതായിരിക്കും വിഷയം. മക്കളോട് ഉപദേശിക്കുന്ന മാതാപിതാക്കൾ ആരാപ്പുള്ളത്? ഇരിക്കുന്ന നിങ്ങളൊക്കെ നല്ല, ഇന്ന് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്തൊരു മാതാവ് ഒരു പിതാവ് നിക്കേരിക്കാൻ പറഞ്ഞു, തുണിയെടുക്കാൻ പറഞ്ഞു, തുണി ഒന്ന് കയറ്റെടുക്കാൻ പറഞ്ഞു, മിസ്വാക്ക് ചെയ്യാൻ പറഞ്ഞു, എന്തെങ്കിലും ഉപദേശം ഇന്ന് മക്കൾക്ക് കൊടുത്ത ഒരു ബാപ്പ ആരല്ലത്? നമ്മൾ ചെയ്യേണ്ടവരല്ലേ? എന്തേ നമുക്ക് പറ്റിയത്? സൂറത്ത് ലുഖ്മാൻ എന്നൊരു സൂറത്തുണ്ട് ഖുർആനിൽ. ലുഖ്മാൻ അല്ലേ സൂറത്ത് സജദയുടെ മുമ്പുള്ളത്. ആ ലുഖ്മാൻ സൂറത്തിൽ മഹാനായ ലുഖ്മാൻ അൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ തന്റെ മകനെ വിളിച്ചിട്ട് ചെയ്യുന്ന ഉപദേശങ്ങൾ ഇഷ്ടം പോലെ. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹി ഇന്ന അശ്ശിർക ലൽ മുൻ അളീം. മോനെ, യാ ബുനയ്യ അഖിമിസ് സലാ, മോനെ നിസ്കരിക്കണേ, നിസ്കാരം നിലനിർത്തണേ. മുർബിൽ ഉർഫി, മറ്റുള്ളവരോട് നന്മ കൽപ്പിക്കണേ മോനെ. വൻഹ അനിൽ മുങ്കർ, മറ്റുള്ളവരോട് തിന്മ വിരോധിക്കണേ മോനെ. ഇതെല്ലാം ഉപദേശം. ഒരു മകനോട് പിതാവ് മോനെ, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് സത്യമായാലും മിഥ്യയായാലും ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നീ എവിടെ വെച്ച് ചെയ്താലും അത് അല്ലാഹു കാണും മോനെ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ആര് പറഞ്ഞു കൊടുത്തു? നമുക്കാർക്ക് നമ്മൾ ടൗണിൽ നിന്ന് വീട്ടിലേക്ക് ചെന്നാൽ ആദ്യം ചെയ്യുന്ന പണി മക്കളെ അവിടെ കളിക്കുക അല്ലെ ഇരിക്കുക ചെയ്യുന്നുണ്ടെങ്കിൽ കീശയിൽ നിന്ന് ഫോൺ എടുത്ത് തോൽക്കാൻ കൊടുക്കും. നമ്മൾ അകത്തൊക്കെ അങ്ങ് പോകും അല്ലേ. അങ്ങനത്തെ വാപ്പാർ ഇവിടെ ഇഷ്ടം പോലെ ഇല്ല. നോക്ക്, പീടിയാന്ന് അങ്ങോട്ട് ചെന്നാല് ഫോൺ എടുത്ത് മക്കളെ അയ്യലം കൊടുക്കും, ഓരോ ബാത്റൂമിലോ അത്തോ പോവും. പിന്നെ ആ വാപ്പ തിരിച്ച് അങ്ങാടി പോകുന്നത് വരെ ആ മക്കള് ആ ഫോണിലുണ്ടാവും അല്ലേ.
അല്ല നല്ലതിലുണ്ടാകുക, ഒന്നുകിൽ ഗെയിം കളിക്കുക അല്ലെങ്കിൽ സിനിമ കാണുക. മഹാനായ ഇബ്രാഹിമിന്റെ അദ്ദേഹം അല്ലാഹുവിന്റെ അടുത്തേക്ക് അങ്ങനെ വിളിച്ചു, യാ ബുനയ്യ എന്റെ കുഞ്ഞുമോനെ, മൻ റഹിമ യർഹം വമൻ യസ്മുത് യസ്ലം വമൻ യഫ്അൽ الخير യഗ്നം വമൻ യഫ്അൽ الشر യഖസം വമൻ ലം യംലിക് ലിസാനഹു യന്തം. ഒരു ഉപദേശം നല്ലത് സാധവൻ കേൾക്കുക, മകനോട് ചെയ്തൊരു ഉപദേശം. മോനെ, മൈ മൻ റഹിമ മൻ റഹിമ യർഹം, മറ്റുള്ളവരോട് നീ സ്നേഹം പ്രകടിപ്പിച്ചാൽ, നീ മറ്റുള്ളവരോട് കരുണ കാണിച്ചാൽ, യുർഹം അല്ലെങ്കിൽ തുർഹം, നിന്നോടും കരുണ കാണിക്കപ്പെടും. ഒരു മോനോടുക്കുന്ന ഉപദേശം, മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം. നമുക്ക് മക്കളെ സ്നേഹിക്കാൻ തന്നെ കഴിയുന്നില്ല ഇപ്പോഴത്തെ വാപ്പാർക്കൊണ്ടും ഉമ്മാർക്കൊണ്ടും. അങ്ങനെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, കേട്ടോളി വയലൊക്കെ നമ്മ പിന്നെ പോരെ ക്ലാസ് വരെ, ഞാനൊന്ന് ചോദിക്കട്ടെ. അടുത്ത വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ നമ്മളെ വീട്ടിലേക്ക് വന്നു, അവര് ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് പന്ത് കളിച്ചു. അടുത്ത വീട്ടിലെ ഒരു കുട്ടി പന്ത് തട്ടിയപ്പോഴ് നമ്മുടെ ചുമരിലുള്ള ക്ലോക്കിന് തട്ടിയിട്ട് ക്ലോക്ക് താഴെ വീണ് പൊട്ടി. നമ്മളെന്താ പറയാ, അത് ഓ പന്ത് തട്ടിയപ്പോ പൊട്ടിയതാണെന്ന് അറിയാം. അപ്പൊ നമ്മളെന്തറിയും, സാരില്ല പോയിക്കോന്ന് അറിയാം അല്ലേ, കാരണം അടുത്ത വീട്ടിലെ കുട്ടിയല്ലേ, സാരല്ല എന്നറിയും. ഗ്ലാസ് വീട് പൊട്ടിയ സാരല്ല എന്നറിയാം. അത് നമ്മളെ മക്കളോടാണെങ്കിലോ, നിങ്ങളൊന്ന് ആലോചിച്ചു, നമുക്ക് വരുന്ന നമ്മളെ മെയിൻ്റെ അല്ലാതെ. അത് നമ്മുടെ മക്കളോടാണെങ്കിൽ നമ്മൾ അവരെ ഓടിച്ച് പിടിച്ച് അടിച്ച് റെഡിയാക്കി ശരിയാക്കി അവനെ ഒരു ഭീകര സ്വഭാവത്തിലൂടെ ആ മക്കളോട് പെരുമാറുന്ന മാതാപിതാക്കൾ. അന്യന്റെ മക്കളാണെങ്കിൽ നമ്മൾ പൊരുത്തപ്പെട്ട് നമ്മളെ മക്കളോട് ആ നിലക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. ഞാൻ സത്യമല്ല പറയുന്നത്, ഒരു അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താന്ന് വെച്ചാല്, ഒരു 9 തിന്മ ചെയ്യുമ്പം ഒരു നന്മ ചെയ്താൽ നമ്മളെ ഖൈറിന്റെ ഹസനാത്തിന്റെ ഭാഗമായിരിക്കും തൂക്കം കൂടുക അല്ലേ. പക്ഷെ ഉടനെ ഞാൻ ചിന്തിച്ചു മറ്റൊന്ന്, നന്മയാകുമ്പോൾ സ്വീകരിക്കപ്പെടാൻ ഒരുപാട് നിബന്ധനകൾ വേണം. തിന്മ അത് ശിക്ഷിക്കപ്പെടാൻ നിബന്ധന എന്തുണ്ടോ? ഒന്നുമില്ല. അത് ആലോചിച്ച് നോക്കി, അങ്ങനെയാണോ നമ്മൾ ഇവിടെ ഉണ്ടായപ്പോ? ഒന്ന് ആലോചിച്ചു, നന്മ സ്വീകരിക്കപ്പെടണമെങ്കിൽ നിബന്ധനകൾ, ഒരു നിസ്കാരം സഹീഹാവണമെങ്കിൽ അതിന്റെ 5 ഷർത്തുകളും 14 ഫർളുകളും പൂർണ്ണമാവണം. സുന്നത്ത് നഷ്ടപ്പെട്ടാലും നിസ്കാരം സഹീഹാവും. 5 ഷർത്തുകളും 14 ഫർളുകളും പൂർണ്ണമാവണ്ടേ? നേരെ മറിച്ച് കള്ളു കുടിച്ചാല് അതിന് ഷർത്തും ഫർളും ഉണ്ടോ? അതിന് വിസ്മയിലേക്ക് കുടിക്കണോ? അങ്ങനെ എന്തോണ്ടോ? അങ്ങനെ കണക്കൊന്നുമില്ലല്ലോ. വ്യഭിചരിച്ചു ശിക്ഷയിലേ അത് സ്വീകരിക്കപ്പെടാതെ പോകൂ. അങ്ങനെ നമ്മളും പറയേണ്ട സാധനം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതിൽ മാത്രം ഉപയോഗപ്പെടുത്തും എന്ന് ഉറപ്പിച്ചാൽ സ്വർഗം ഉറപ്പാ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മൈൻ തകഫല മാ ബൈന ലഹിയൈഹി വ മാ ബൈന റിജ്ലൈ ഉകഫിറു ലഹുൽ ജന്ന. ഒരു ഹദീസ്, നമ്മുടെ ശരീരത്തിലെ രണ്ട് അവയവങ്ങൾ സൂക്ഷിച്ചാൽ ഹബീബായ മുത്തുനബി പറയാ, അത് നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നാൽ അൽമൻ ലഹുൽ ജന്ന, അവന് സ്വർഗം കൊടുക്കുന്നു ഞാൻ ഉറപ്പ് തരാൻ. ആർക്കുണ്ടോ കയ്യോ? രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള ആ അവയവം, അതേതാ? നാവ്. അതല്ലേ ഒരു ആയത്തില്ലേ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ.
അടക്കി നാവും തന്നു, നാവിനെ അടക്കി നിർത്താനുള്ള രണ്ട് ചുണ്ടുകളും തന്നില്ലേ ഞാൻ. ഖുർആനാണത്. രണ്ട് കണ്ണ് തന്നില്ലേ? ആ കണ്ണ് ആവശ്യമുള്ളപ്പോൾ തുറക്കാനും അടച്ചു വെക്കാനും കഴിയുന്ന രീതിയിലുള്ള അടപ്പ് തന്നില്ലേ കണ്ണിന്? നാവിനെ അടക്കി നിർത്താനുള്ള രണ്ട് ചുണ്ടുകൾ തന്നു, എപ്പം വേണമെങ്കിലും ഉള്ളിലാക്കി വെക്കാം, അതിനെ സൂക്ഷിക്കുക. നിന്റെ രണ്ട് കാലിനിടയിൽ അല്ലാഹു സംവിധാനിച്ച നിന്റെ ഗുഹ്യസ്ഥാനം, അതും നിന്റെ നാവും സൂക്ഷിക്കാമെന്ന് നീ എനിക്ക് വാക്ക് തന്നാൽ ഞാൻ നിനക്ക് സ്വർഗം വാങ്ങിത്തരാമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നബി തങ്ങൾക്ക് വാക്കൊടുക്കാൻ കഴിയോ നാവ് കൊണ്ട് ഒരാളെയും? അൽ മുസ്ലിം പരിപൂർണനായ മുസ്ലിമാരാണെന്നറിയോ? സലിമൽ മുസ്ലിമൂന, മറ്റുള്ള സർവ മുസ്ലിമീങ്ങളും രക്ഷപ്പെട്ടിരിക്കണം. മിൻ ലിസാനിഹി വയദിഹി, ഇവന്റെ നാക്കിൽ നിന്നും കയ്യിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഇവന്റെ നാവ് കൊണ്ടോ ഇവന്റെ കൈ കൊണ്ടോ ഒരു മുസ്ലിമായ സഹോദരന് ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പറ്റാത്തവൻ ഉണ്ടാക്കാത്തവൻ ഓനാണ് മുസ്ലിം. നോക്കി, അപ്പൊ നമ്മളൊക്കെ അൽ മുസ്ലിം എന്ന് പറഞ്ഞതിൽ പെടുവോ? എത്ര ആളെ നമ്മൾ കഷ്ടപ്പെടുത്തുന്നുണ്ട്, വരുന്ന കല്യാണം മുഴുവനും തെറ്റിച്ച് പറഞ്ഞേക്കുന്നുണ്ട് അല്ലേ? ചെറുപ്പക്കാർക്ക് വരുന്ന കല്യാണം മുഴുവനും സുബൈ നിക്കേറിച്ച് പോയി പീടിയയിൽ ഇരുന്നിട്ടാ തെറ്റിക്കുന്നത് അല്ലേ? വല്ലാത്തൊരു നിസ്കാരം തന്നെ. കുനൂത്തൊക്കെ ഓതിയിട്ട് അല്ലാഹു മഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് ഒക്കെ പറഞ്ഞിട്ടേ ഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക്ക് അതൊക്കെ സമ്മതിച്ച് പീടിയ പോയിട്ട് നാട്ടിൽ വരുന്ന ചെറുപ്പക്കാരന്റെ കല്യാണം തെറ്റിക്കാൻ നടക്കുന്ന ഒരു കൂട്ടർ. എന്നെ കണ്ണുറ്റി പഠിപ്പിക്കാന്നും പറഞ്ഞ ഞാൻ ആരെയാ? ഞാൻ ആരെയും അറിയുന്നില്ല. ഇപ്പോൾ ആ പരിപാടിയൊക്കെ സ്ത്രീകൾ ഏറ്റെടുത്തിക്കുന്ന പറയുന്നത്. ഞാനൊരു പെണ്ണ് പറഞ്ഞോ തന്നെ ഉസ്താദെ, മോക്ക് വരുന്ന കല്യാണം ഒക്കെ അടുത്തുള്ള ആ പെണ്ണ് തെറ്റിച്ചാളുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ ഉറക്ക പറഞ്ഞോളി, അമ്മീനെ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞോളി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ പണിയെടുത്തിട്ട് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഉള്ളത് പറയണമെന്നുണ്ട്, ഇല്ലാത്ത ഉള്ളത് പറഞ്ഞോളി. പറയാൻ ജായിസായ ഏറ്റവും വലിയൊരു വിഷയം കല്യാണം അന്വേഷിച്ച് വരുമ്പോളാ. കണ്ടോ ദീന്റെ നിയമം നോക്കി. ഈ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരന് വിവാഹം അന്വേഷിച്ച ഒരു പെൺകുട്ടിനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരന്റെ സ്വഭാവം അറിയാൻ പള്ളിയിൽ വന്നു ആ പെൺകുട്ടിന്റെ വാപ്പ. പള്ളിയിലുള്ള ഇവിടുത്തെ പ്രസിഡന്റ് സാക്കാജിനോട് ചോദിച്ചു, ഇങ്ങനെ അങ്ങോട്ട് ഇയാളെ മോന്റെ ഹാൽ എന്താണെന്ന് ഉള്ളത് പറഞ്ഞു കൊടുക്കണോന്ന്. കള്ളുടിയാണോ? കള്ളുകൂടിയാണോ? നിങ്ങളെ വെപ്പെടുത്തെ മക്കളെ പൊട്ടിച്ചു കൊടുക്കണം, ഇങ്ങനെ കൂലിട്ടു. ഉള്ളത് പറയണം, ഇല്ലാത്ത ഏറ്റി പറയരുത്. അതിൽ മാത്രമേ ഉള്ളത് പറയൽ അനുവദനീയമായ സ്ഥലമുള്ളൂ, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ അവൻ കള്ളുടിയാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ഇപ്പൊ ഞാൻ വിഷയത്തിലേക്ക് വരിക. ചില മഹാന്മാരുടെ നമ്മളെ ഹൈറ് ചെയ്യുക എന്ന കൂലി കിട്ടൂല. റസൂലുള്ളാഹി ഹദീസിലുണ്ട്, അഷദ്ദുന്നാസി ശരിക്ക, ഏറ്റവും വലിയ കള്ളൻ ആരാണ്? ഏറ്റവും വലിയ കള്ളൻ ആരാ? ബാങ്ക് കൊള്ളടിക്കുന്നവനാ? അല്ല, അത് ഒരു വിഷയാക്കേണ്ട ഒരു ഹദീസായിരുന്നു അത്. പക്ഷെ നമുക്കിപ്പം കുറെ പറയാൻ സമയമില്ലല്ലോ. ഏറ്റവും വലിയ കള്ളൻ ആരാന്നറിയോ? നിസ്കാരം കളവ് നടത്തുന്നവനാണ്. അങ്ങനെ നിസ്കാരത്തിൽ കളവ് എടുത്തല്ല, എങ്ങനെ അതെങ്ങനെ അങ്ങ് അറിയോ? നിസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ് ഏറ്റവും വലിയ കള്ളൻ. കീല നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, കൈഫ യസ്ജുദു ഫീ സലാത്തി, എങ്ങനെയാണ് നബി നിസ്കാരത്തിൽ കളവ് നടക്കുക? അങ്ങനെ സുജൂദ് നിർത്തന്റെ കീശയെന്ന് പൈസ വീണ് മറ്റോ എല്ലാം എടുക്കേ? അല്ല,
ഹബീബായ റസൂലുള്ള പറഞ്ഞു, ഖാല ലായത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ വലൽ ഖിറാഅത്ത് ഫീഹാ. നിസ്കാരത്തെ കളവട്, നമ്മളൊക്കെ അതിന്റെ ആൾക്കാരാണ്. നിസ്കാരത്തിൽ കക്കുന്നു, ഇശാ നിസ്കാരത്തിൽ ജമാഅത്തിന് നിങ്ങൾ ഇവിടെ കൂടി കൂടിയില്ലേ? കൂടിയപ്പം വജ്രത്ത് ഓതിയില്ലേ? നിസ്കാരം കൈയെട്ടിട്ട് ഫാത്തിഹ ഓതിയില്ലേ? സൂറത്ത് പിന്നെ ഉസ്താദ് ഓതിയത് കൊണ്ട് നമ്മൾ ഓതിയില്ല, ഒറ്റക്ക് നിസ്കരിക്കാണെങ്കിലോ വജ്രത്ത് ഓതണം, ഫാത്തിഹ ഓതണം, സൂറത്ത് ഓതണം, അണ്ടേ ആണ് ഫർലസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരത്തിൽ കടന്നു. നമ്മളാരെ വജ്രത്ത് ഓതുവോ? ഓതുവോ? വജ്രത്ത് കട്ട്. അത് പറഞ്ഞാല് നമ്മള് പെരുങ്കള്ളന്മാരാവും. വജ്രത്ത് കട്ട് അത്തഹിയാത്ത് നമ്മള് അല്ലാഹുമ്മ സല്ലി അലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി നർണി വലാലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം ഇൻക ഹമീദ മജീദ് ഇല്ല അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു ലി ഒന്നുമല്ല മസീഹുദ് ദജ്ജാലി ഇല്ല. കട്ടില്ലേ? കളവ് നടത്തി, നിസ്കാരത്തിൽ കളവ് ചുരുക്കി. പരിപൂർണമാവുന്നില്ല, വലാ സുജൂദഹ സുജൂദ് പരിപൂർണമാവുന്നില്ല, വലൽ ഖിറാഅത്ത് ഫീഹ അതിൽ ഖിറാഅത്ത് പോലും പരിപൂർണമാകുന്നില്ല. ഏറ്റവും വലിയ കള്ളന് എന്നാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതൊക്കെ പറയാനേ രണ്ടു ദിവസം വേറെ വേണം. ഞാൻ വിഷയത്തിലേക്ക് വരിക. നമ്മളെ വിഷയം എന്താ? നല്ല പെണ്ണാരാണ്, നല്ല ആണാരാ, നല്ല ആണാരാ, അതും പറയണല്ലോ. പെണ്ണിനെ പറയുന്നതിന് മുമ്പ് ഞാൻ ആണനെ പറഞ്ഞ് തുടങ്ങാം. നല്ല എല്ലാം എല്ലാത്തിനും മുമ്പിൽ ഉണ്ടാകുന്ന ഒരു പരമ പരമ ഒരു ദ്രോഹിയാണല്ല, പരമ ഒരു ഉപകാരിയാണ് എന്നൊക്കെ പറയും. നാട്ടിൽ നല്ല നല്ല അഭിപ്രായം അവനെ പറ്റിയുള്ളത്. ഈ അഭിപ്രായം ഒരു മനുഷ്യനെ നല്ലവനായി കാണാൻ പറ്റില്ല. നല്ലവനാണെന്ന് അറിയണമെങ്കിൽ പുരേ പോയി ചോദിക്കണം. ആദ്യം ഓളോട് ചോദിക്കുക, ഭർത്താവ് യൂനുസിന്റെ ഹാൽ എന്താണ്? ഓള് പറയാ നല്ല സ്വഭാവാന്ന് പറഞ്ഞാൽ ഓക്കെ, അത് വിസടിക്കും. അതാണ് സ്വന്തം ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി. നിങ്ങളെ കുടുംബത്തിൽ, നിങ്ങളെ ഭാര്യയിൽ, നിങ്ങളെ മക്കളിൽ നിങ്ങളെ പറ്റിയുള്ള അഭിപ്രായം എന്താ? അതാണ് നിന്റെ നല്ലവനും ചീത്തയുമാക്കുക. ഹബീബ് റസൂലുള്ളാഹി, അതിന്റെ അർത്ഥം പോലെ നല്ലോണം പെരുമാറണോ എന്ന് എല്ലാരും കേട്ടോളി. എന്നാ പിന്നെ നല്ല പെണ്ണാരാ? നല്ല പെണ്ണാവണമെങ്കിൽ നാല് സ്വഭാവം ഒരു പെണ്ണിനുണ്ടാവണം, അല്ലേ? നല്ല പെണ്ണാവൂല എന്ന് മാത്രല്ല, സത്യമായിട്ട് സ്ത്രീകളൊന്ന് കേട്ടോളി, ഈ നല്ലതല്ലാത്തതിൽ കുടുങ്ങിയാൽ എനിക്ക് തോന്നുന്നത് നരകമായിരിക്കും പ്രതിഫലോന. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പോ ഒരു ഉപദേശം ചെയ്താൽ അത് അംഗീകരിക്കണം എന്നൊരു മനസ്സോടുകൂടി. നേരത്തെ താക്കു ഉസ്താദ് പറഞ്ഞില്ലേ, നിയ്യത്ത് നന്നാക്കിയിരിക്കുക, എനിക്ക് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ട ഉപദേശമാണല്ലോ പഠിച്ചവനെ ഇത് എന്ന് ബോധ്യപ്പെട്ടാൽ ആ ഉപദേശം സ്വീകരിക്കുക, എന്നാലേ നമ്മളെ വാഴുകൊണ്ട് ഉപകാരമുള്ളൂ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആദ്യം തന്നെ പറയും, നോക്കി ഖൈറുൻ നിസാ, ഹദീസിനെ തുടങ്ങുന്ന അങ്ങനെ ഖൈറുൻ നിസാ, സ്ത്രീകളിൽ നിന്ന് ഏറ്റവും ഉത്തമയായ സ്ത്രീ ആരാ? മൻ, ഒരു പെണ്ണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ സഹോദരിമാരെ, ഉമ്മമാരെ ഒക്കെ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ഉത്തമയായ സ്ത്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സ്വഭാവം എന്തേ? ഇന്നലർത്ത ഇലൈഹാ സറത്ക, ഇന്നലർത്ത ഇലൈഹാ സറത്ക, ഭർത്താവായ നീ അവളെ ഒന്ന് നോക്കിയാൽ നിന്നെ അവൾക്ക് സന്തോഷിപ്പിക്കാൻ കഴിയണം.
അതാണ് ഏറ്റവും നല്ല പെണ്ണിന്റെ ഒന്നാമത്തെ സ്വഭാവത. ഭർത്താവ് എന്ത് പ്രയാസത്തോടെ വീട്ടിലേക്ക് വന്നാലും ഭാര്യനെ ഒന്ന് കണ്ടാൽ ആ പ്രയാസമൊക്കെ കഴിഞ്ഞു. അങ്ങനെയല്ലേ ബീബി ഖദീജ റളിയല്ലാഹു അൻഹാ? ഹബീബായ മുത്തനബിക്ക് പുറത്തു പോയിട്ട് എന്ത് വിഷപ്പെട്ട വിഷമുണ്ടായാലും ഓടി വരിക ഭാര്യയുടെ ഹദ്റത്തിലേക്ക്. ഖദീജ ബീവി ഉള്ളപ്പോ റസൂലുള്ളാഹി മറ്റൊരു ഭാര്യയെ വിവാഹം ചെയ്തിട്ടില്ല എന്നാ പറയുന്നു. ഗാർ ഹിറയിൽ ചെന്നു ഒറ്റപ്പെട്ട് ഇബാദത്ത് ചെയ്യാൻ പോയപ്പോഴാണല്ലോ ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ് മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്. ജിബ്രീലിനെ ആദ്യം കണ്ടപ്പോഴേ ഹബീബായ മുത്തുനബിയുടെ ഭാവം മാറി, വിറയൽ സംഭവിച്ചു, പനി പിടിച്ചു, ഓടി വന്നത് ഇലാ ഹദറത്തി സൗജത്തിഹി ഖദീജ തന്റെ പ്രിയപത്നി ഖദീജ ബീവിയുടെ അടുക്കലേക്ക് ഓടി വന്ന് പറഞ്ഞെന്താ? സമ്മിലോനിയാ ഖദീജ സമ്മിലോനി, എനിക്കൊരു പുതപ്പ് പുതച്ചു തരോ ഖദീജ. ഒരു പുതപ്പ്, കാരണം പനി വിറക്കാൻ തുടങ്ങി. മഹദിയായ ഖദീജത്തുൽ കുബ്ര ഒരു ഭർത്താവിനെ ആശ്വസിപ്പിക്കുന്ന പെണ്ണല്ലേ. എന്തിനാണ് എന്തിനാണ് ലാ തഹസൻ, അങ്ങ് പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, മുഷിപ്പാവേണ്ട. ഇന്നല്ലാഹ ലാ യുഹ്സീക അല്ലാഹു അബദാ. ഭാര്യ സമാധാനിപ്പിക്കുക, സമാധാനിപ്പിക്കുക. തലയിലെങ്ങനെ കൈയോടി കൈയിങ്ങനെ വെച്ചിട്ടേ, എന്തിനാ അങ്ങ് പ്രയാസപ്പെടുന്നത്? തീർച്ചയായും അല്ലാഹു തആല ലാ യുഹ്സീക അല്ലാഹു അബദ, അങ്ങയെ ഒരു കാലത്തും അല്ലാഹു പ്രയാസപ്പെടുത്തൂല. അങ്ങ് സമാധാനായിട്ട് കിടക്കി, പേടിക്കണ്ട. ഇന്നക തസ്ലുർ റഹീം وتحمل الكل وتعين على نوائب الحق. അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്നവരല്ലേ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരല്ലേ, നല്ല കാര്യങ്ങൾക്ക് സഹായം നൽകുന്നവരല്ലേ, എന്തിനാ അങ്ങ് പേടിക്കുന്നത്? സമാധാനിപ്പിക്കുന്നൊരു ഭാര്യ. ഈ ശബ്ദം കേൾക്കുന്ന സ്ത്രീകൾ ആലോചിക്കേണ്ട ഒന്നാമത്തെ വിഷയമാണ്, ഞാനും എന്റെ ഭർത്താവ് പുറത്തുനിന്ന് വന്നാൽ എന്നെ കണ്ടാൽ എന്താണ് ഹാല്? നിങ്ങൾ നല്ല ഹയറാണോ, ഉത്തമ പെണ്ണാണോ, അല്ലെങ്കിൽ സെറായ പെണ്ണാണോ? എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യം, നിങ്ങളോട് എന്നെ ദേഷ്യം പിടിക്കുക. അങ്ങനെ നീ നന്നായാൽ ഗുണം നിനക്കാൻ, നീ ചെയ്യുന്നതും നിന്റെ സ്വഭാവവും തിന്മയായാൽ അത് നിനക്ക് കേടാണ്, നിനക്ക് നീ എന്നെ അനുഭവിക്കേണ്ടി വരും. അല്ലേ, എന്താ ലോകത്തുള്ള ദുനിയാവിന്റെ ഹാലെന്താ? നിങ്ങൾ വിചാരിച്ചത് ദുനിയാവിന്റെ ഹാലെന്താ? എപ്പോഴാ മനുഷ്യൻ മരിച്ചു പോകുക എന്ന് പറയാൻ പറ്റാത്ത കാലേ. പിതാവിന് സുഖമില്ലായിട്ട് മകനാണ് പിതാവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടെ ചെന്നിട്ടേ, ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും പറയുന്നൊരു കഥ ഉണ്ട്, ഭാര്യക്ക് സുഖമില്ലാഞ്ഞിട്ട് ഭർത്താവ് ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവൾക്ക് ടെസ്റ്റൊക്കെ നടത്തിയപ്പം ഇവൾക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു ആര് ഡോക്ടർ. ഒരു വിഷയവും ഇല്ല, പോരെ പോയിക്കൊള്ളി. അപ്പോൾ അവള് പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യുങ്ങൾ. ആരോട്? ഭർത്താവിനോട്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് അസുഖമൊന്നുമില്ല എന്നല്ല, അല്ല നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റ് ചെയ്തു നോക്കുന്നേരം അയാൾ ഒരു കിഡ്നി തീർന്നിട്ട് രണ്ടാമത്തെ തീരാനായിരിക്കും. രണ്ടാഴ്ച മുപ്പര് പിന്നെ നിന്നിട്ടുള്ളൂ, മുപ്പര് മരിച്ചു. നിങ്ങളാ ചോദിച്ചു, നമുക്ക് ഭാര്യക്ക് സുഖമില്ലാതെ കൊണ്ടുപോകാൻ നമ്മളെ ഉള്ളിന്റെ ഹാല് നമ്മളറിയോ?
സ്നേഹിക്കാനും ആദരിക്കാനും സന്തോഷിപ്പിക്കാനും കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തി എപ്പോഴാണ് മരിച്ചു പോവുക ആർക്കും പറയാൻ കഴിയില്ല. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലേക്കാണ് അവൾ മരിച്ചു പോയത് എന്ന് പറയണമെങ്കിൽ ഹബീബായ മുത്തുനബി പറഞ്ഞതെന്തേ, അയ്യു മംറഅത്തിൻ മാത്തത് വസൗജുഹ അൻഹാറാൽ ദഖലത്തിൽ ജന്ന. സുഫിയുനാ റസൂലുള്ളാഹി, ഈ ഹദീസ് കേട്ട പെണ്ണ് നിങ്ങളെ മാത്രം പറയുന്നല്ല ആണുങ്ങളെയും പറയാൻ കാണിച്ചുതരാ. ഇതെന്ന് കേട്ടോ നിങ്ങൾ, അല്ലാന്റെ റസൂൽ പറഞ്ഞൊരു ഹദീസ്, അയ്യു മംറഅത്തിൻ മാത്തത്ത്, ഒരു പെണ്ണ് മരിച്ചു, നമ്മ വാള് കഴിഞ്ഞു പോയി, നാളെ നേരം വെളുത്ത് എണീച്ചപ്പം ഒരു പെണ്ണ് എണീക്കുന്നില്ല. ഈ ഇരിക്കുന്ന സ്ത്രീകൾ ആലോചിക്കേണ്ടത് എന്താണെന്നറിയാം, എന്ത് കഷ്ടപ്പെട്ടാലും ഇതിനൊന്നും വലിയ പണിയൊന്നുമില്ല നേരെയാവാൻ എന്ന് വിചാരിച്ചാൽ മതി. നമ്മളെ ഇപ്പോഴൊക്കെ അഭിമാന പ്രശ്നം, ഏതായാലും ഭർത്താവിനോട് തെറ്റിയേനെ, എങ്ങനാ പോയി മാപ്പ് പറയാം അഭിമാന. ഈ ഇരിക്കുന്ന എന്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകൾ ആലോചിക്കേണ്ട ഏറ്റവും വലിയൊരു വിഷയം, ഇന്ന് രാത്രി പോയിട്ട് നാളെ നേരം വെളുക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ മരിച്ചു എന്ന് സങ്കല്പിക്കുക. അല്ലാഹു ആഫിയത്തോടുള്ള ദീർഘായുസ് തരട്ടെ, ആഫിയത്തോടുള്ള ദീർഘായുസ് കിട്ടിയിട്ടും കാര്യമല്ല. നാളെ ഒരാളിനോട് വന്ന് പറഞ്ഞു, ഉസ്താദെ മക്കളില്ല, മക്കളുണ്ടാകും ദ്വാരക്കണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കളുള്ളോലിപ്പം വന്നിട്ട് ദ്വാരക്കാൻ പറയലൊടിയിരിക്കുന്നു, ആ മക്കളെ കൊണ്ട് പറയിപ്പിക്കാണ്ടൊന്ന് ജീവിച്ച് മരിച്ചു കിട്ടാൻ വേണ്ടി കളിക്കുന്ന വാപ്പാരുപ്പാരും, മക്കൾ ഉണ്ടായിട്ട് കുഞ്ഞോലെ ഇല്ലായിട്ട് പ്രയാസമുണ്ടോല്, അങ്ങനൊക്കെ അല്ലേ. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു, നമ്മളെ നരകത്തിന് ഉന്തി തള്ളിയിട്ട് ആളില്ലല്ലോ. ആ കഥകൾ പറഞ്ഞാല് നിനക്ക് ദേഷ്യം പിടിക്കും, പറയാം. നമ്മളിപ്പോ പരസ്യത്തെ പറയാൻ വേണ്ടി പറ്റൂല, നമ്മളെ മക്കളെ ഹാൽ എന്താണ് ശ്രദ്ധിക്കുന്ന എത്ര വാപ്പാരുണ്ട്. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ്, പിന്നെ അല്ല മൂന്ന് സുഹൃത്തുക്കള് അതിൽ ഒരുത്തനെ കല്യാണം കഴിക്കാത്തുള്ളൂ, അപ്പൊ രണ്ടാൾ അവനോട് പറയുന്നുണ്ട് ഇനി എന്താ കല്യാണം കഴിക്കാത്തത്, ഒന്ന് വേഗം കഴിക്കുന്നുണ്ട്. അപ്പൊ ഒരുത്തൻ പറഞ്ഞ്, ഒരു വിദ്യാഭ്യാസമല്ല പെണ്ണിനെ കണ്ടെത്തായിട്ടാണ്. അപ്പൊ മറ്റോ എന്ത് പറഞ്ഞു, ഇവൻ തെരിയുന്നത് സ്കൂൾ പോകാത്തൊരു പെണ്ണിനാണ്, എന്നാ കിട്ടിക്കാളാന്നുണ്ട്, സ്കൂൾ പോയാലൊന്നും ഇപ്പൊ കിട്ടാൻ പറ്റൂല. അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ, മാത്ത പെണ്ണെ നീ മരണപ്പെടുന്നു, നിന്റെ ഭർത്താവ് നിന്നോട് സ്നേഹത്തിലുള്ളപ്പോഴാ മരിച്ചു കിട്ടിയത്, ദഹലത്തിൽ ജന്ന, അവൾക്ക് സ്വർഗമാണ് ഹബീബ് റസൂലുള്ളാഹി. ആ ഹദീസ് നോക്കി നിങ്ങൾ എന്താ പറഞ്ഞത്, വേറെ ഒരു മാനദണ്ഡം അതിൽ പറഞ്ഞിട്ടില്ല അല്ലേ. ആ പെണ്ണിന്റെ ഭർത്താവ് അവളോട് പൂർണ്ണ തൃപ്തനും സ്നേഹത്തിലുമാണ്. ആ സമയത്താണ് പെണ്ണിന് മരണം സംഭവിച്ചതെങ്കിൽ ദഹലത്തിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു എന്ന് ഹബീബ് റസൂലുള്ളാഹി. നമ്മൾ പറയാലതാ, ഒരു വാപ്പയും അമ്മയും മകളെ യോഗ്യനായ ഒരു ഭർത്താവിന്റെ കൂടെ പറഞ്ഞയച്ചാൽ പിന്നെ ആ വാപ്പയും ഉമ്മയും അവളെ കഷ്ടപ്പെടുത്തരുത്. ഭർത്താവിനെ അനുസരിക്കാതെ അവളെ ഇവരെ അനുസരിപ്പിച്ചുകൊണ്ട് കേടുവരുത്തരുത് മക്കളെ. പിന്നെ ഭർത്താവ് നോക്കണ്ട, അങ്ങനല്ലേ, പിതോരശ്ചിത കൗമാരെ പുത്രോരശ്ചിത യൗവനെ. കേൾക്കാത്തോ കാപ്പി, ഒരു പിതാവ് സംരക്ഷിക്കേണ്ട സമയമുണ്ട് ഒരു പെണ്ണിനെ, ഭർത്താവ് സംരക്ഷിക്കേണ്ട സമയമുണ്ട്, മക്കൾ സംരക്ഷിക്കേണ്ട സമയമുണ്ട്.
ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ ആ പെണ്ണിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഭർത്താവിനാണ്. ആ ഭർത്താവിനെയാണ് ഇനി പെണ്ണനുസരിക്കേണ്ടത്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കി നമ്മൾ ദീൻ പഠിക്കുമ്പോഴല്ലേ അതിന്റെ മഹത്വം മനസ്സിലാകുക. ഹബീബായ മുത്തനബിയുടെ കാലത്തൊരു സഹാബി യുദ്ധത്തിന് പോവുക, അല്ലേ പുറത്തു പോവുക, ഭാര്യയോടുള്ള പ്രത്യേകമായ നിർദ്ദേശം, ഞാൻ വരാതെ വീട്ടിൽ നിന്ന് പുറത്തു പോവരുത്. ഭർത്താവിന്റെ ഉപദേശമാണ്, ഞാൻ വരാതെ വീട്ടിൽ നിന്ന് പുറത്തു പോവരുത്. ചരിത്രത്തിൽ പറയുന്നത് പെണ്ണിന്റെ ബാപ്പാക്ക് രോഗം പിടിപെട്ടു, ഈ പെണ്ണിനെ കുടുംബക്കാര് വിളിക്കാൻ വന്നപ്പോഴാണ് പെണ്ണ് പറയുന്നത് എന്റെ ഭർത്താവിന്റെ നിർദ്ദേശം ഇങ്ങനെയാൽ ആ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് എന്റെ പിതാവിനെ കാണാൻ പറ്റുമോ എന്ന് ഞാൻ ഹബീബായ മുത്തനബിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, നിബിധങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ നിന്റെ ഭർത്താവിനെ അനുസരിക്കുക. അപ്പൊക്ക് രോഗല്ലേ? നമ്മളിപ്പം ചെയ്യും ഇപ്പോഴത്തെ കാലത്ത് ഒന്ന് ഫോൺ വിളിച്ചു നോക്കും, ചിലപ്പോഴ് പരിധിക്ക് പുറത്താന്ന് പറഞ്ഞാല് നമ്മളുള്ള കാറും എടുത്തോട്ട് പോകും. ഈ കാറും എടുത്ത് പോകുന്ന നേരം വഴിയിൽ വെച്ച് ഒരു ആക്സിഡന്റ് ആയി മരിച്ചു പോയി, ഭർത്താവിന്റെ സമ്മതം ഇല്ലാതല്ലേ ഇപ്പൊ പോയത്? എന്താവും? അയ്യമ ഇംറഅത്തിൻ ഖറജത് മിൻ ബൈത്തിഹാ ബിലാ ഇദ്നി സൗജിഹാ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ലഅനഹാ കുല്ലു ശൈൻ, അവളെ കാണുന്ന സർവവസ്തുക്കളും ആ പെണ്ണിനെ ശപിക്കുമെന്നാണ്. ഹത്താ തർജിഅ ഇലാ ബൈത്തി, ആ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ. ഹബീബ് റസൂലുള്ളാഹി, ഹബീബ് റസൂൽ പറഞ്ഞ അതിയീ സൗജകി, പെണ്ണെ ഭർത്താവ് പറഞ്ഞത് കേട്ടോന്നത് അവള് പോയില്ല. പിതാവ് മരിച്ചു എന്ന് പറഞ്ഞ ആള് വന്നു, അപ്പോഴും ഹബീബിനെ സമീപിച്ചപ്പോ പറഞ്ഞു, സൗജകി പെണ്ണെ ഭർത്താവിനെ അനുസരിച്ചോ. പിതാവ് മരിച്ചെടുത്ത് പോയില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിലോ അത് ബന്ദോഷായി മാറൂലേ, വന്ദോഷോ. അല്ലാഹുവിന്റെ ഹബീബിന്റെ മറുപടി നിന്റെ ഭർത്താവിനനുസരിച്ച് നിന്ന് പെണ്ണെ, പാപ്പ മരിച്ചു, ആ ഭർത്താവിനനുസരിച്ചു. പിതാവിനെ മറവ് ചെയ്യപ്പെട്ടു, പെണ്ണ് പോയിട്ടില്ല. ഹബീബായ മുത്തനബി പിന്നീട് ആ പെണ്ണിനോട് പറഞ്ഞേ, നിന്റെ ഈ അനുസരണം കണ്ട് മലായിക്കത്ത് പോലും സ്തംഭിച്ചു പോയി. അനുസരണം, അതാണ് ഭർത്താവിനനുസരിക്കുക, അതാണ് ദീൻ. നമ്മളോട് പറഞ്ഞാൽ ഇതെന്ത് ദീനാന്ന് ചോദിക്കില്ലേ? വാപ്പയും ഇല്ലാത്ത ദീൻ എന്താണ് അല്ല ചോദിക്കുക? നമ്മളെ ഈമാനും നമ്മളെ ബുദ്ധിയാണ്. അപ്പൊ ഉത്തമയായ സ്ത്രീയാണോ പെണ്ണെ? നിന്റെ ഒന്നാമത്തെ സ്വഭാവത, നിന്നെ കണ്ടാൽ ഭർത്താവിന് സന്തോഷം ഉണ്ടാവും. ഉണ്ടാകൂ, ഉള്ള സന്തോഷം കൂടി പോണം. അട്ടപ്പോഴും മോത്തൊക്കെ ഒന്ന് നോക്കി കിട്ടിയാ മതി അല്ലേ? അങ്ങനെ നിന്റെ മുഖം ഭർത്താവിനെ കാണുമ്പോ അന്യ ആണുങ്ങളെ കണ്ടാ എന്ത് ചിറിയാന്നറിയോ? നിങ്ങളൊന്ന് ആലോചിച്ച്, അങ്ങനത്തെ പെണ്ണുങ്ങളൊന്ന് കേൾക്കിയത് ഇന്നങ്ങൾ എന്ത് ശപിച്ചാലും എനിക്കൊന്നുമില്ല, ഞാൻ അല്ലാണ്ട് ദീന പറയുന്നത്. താക്കുസ്താ പറഞ്ഞോളൂ, ദീം പറയാൻ ഒറ്റയും പേടിക്കേണ്ട ഇല്ല, ആഹാര ശാപവും ഉണ്ടാകുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അന്യ പുരുഷന്മാര് വരുമ്പോ നമ്മളെ വീട്ടില് എന്തെങ്കിലും പണിക്ക് വരുന്നോല്, അല്ലെ ഓട്ടോറിക്ഷ വരണോല്, അല്ലെ വേറെന്തോ വാങ്ങാൻ വരുന്നോല്, പിരിവിന് വന്നോല്, ഓലോടൊക്കെ എന്ത് സ്മാർട്ടായിട്ടാ, എന്ത് സന്തോഷത്തിലാ സംസാരിക്കുക. സ്വന്തം ഭർത്താവ് വന്നാൽ അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഖൈറുൻ നിസാ, ആ ലിസ്റ്റിൽ നിന്നെ പെടുത്താൻ പറ്റൂല. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. പെണ്ണെ അങ്ങനെ ആവരുത്. എന്താ ഒരു നല്ല മുഖം കൊടുത്ത് ഒന്ന് സന്തോഷത്തോടെ ആ ഭർത്താവിനൊന്ന് അനുസരിച്ചു. മഹാനായ അലി ഇബ്നു അബി താലിബ് തങ്ങളെ
മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹായിൽ നിന്ന് എന്തോ ഒരു വാക്ക് മുഖമൊന്ന് വിവർണമായി പോയോ എന്ന് മഹദിയായ ഫാത്തിമത്തു സഹ്റ എന്ന സംശയം വന്നുപോയി. ആരമോള് ഹബീബായ മുത്തനബിയ മോള്, ഭർത്താവിന്റെ മുഖം കറുത്ത് പോയോ? എനിക്കെന്താ, എന്റെ വാപ്പ ലോകം സൃഷ്ടിക്കാൻ കാരണമായ ആളല്ലേ, ഞാൻ പോവുക, അങ്ങൾ തെറ്റി അവിടെ കുത്തിയിരുന്നോളി നിറഞ്ഞ പോയതല്ല മഹദിയായ ഫാത്തിമത്തു സഹ്റ. 60 പ്രാവശ്യം അലി റളിയല്ലാഹുവിന്റെ ചുറ്റുഭാഗത്തിലൂടെ കറങ്ങി കളിച്ചു. എന്തിനെ? അലി റളിയല്ലാഹു തൃപ്തിപ്പെടുത്താൻ അവസാനം ചിരിച്ചു. ചിരിച്ചാല സമാധാനായത്. നിങ്ങൾ ആലോചിക്കുക, എന്താ ഇത് പറയുന്ന, എന്താ ഈ പറയുന്നത്? അതിനേക്കാൾ വലിയൊരു ഫാത്തിമ ഉണ്ടോ? കളങ്കര ഉണ്ടോ ഇവിടെ? അതുകൊണ്ട് ഉത്തമയായ സ്ത്രീയുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭർത്താവ് നിന്റെ മുഖത്തേക്ക് നോക്കിയാൽ ആ ഭർത്താവിന് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാവണം. എന്നാൽ ഉത്തമയായ സ്ത്രീയുടെ ഒന്നാമത്തെ സ്വഭാവം, 4 സ്വഭാവമുണ്ട്, നാലും സമ്മേളിക്കണം ഒരു പെണ്ണിൽ എങ്കിൽ അവൾക്ക് സ്വർഗമാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വിശദീകരിക്കാൻ ഇനിയുണ്ട്, പക്ഷേ ഞാൻ തിരിച്ചു വരിക, കാരണം സമയം ഒരുപാടായി. ഭർത്താവായ നീ അവളോട് എന്തെങ്കിലും ഒരു ഉപദേശം നൽകിയാൽ അതാഅത്തുക, 100% അവൾ അംഗീകരിക്കുന്നവളാവണം. ഉത്തമയായ സ്ത്രീയുടെ രണ്ടാമത്തെ സ്വഭാവമാണ്. എന്ത് പറഞ്ഞ ഭർത്താവ് പറഞ്ഞ കേൾക്കണോ? നിങ്ങൾ എന്താ വിചാരിച്ച എന്ത് കേൾക്കണോ? എന്ത് കേൾക്കണോ? നിങ്ങൾ നോക്കി, ഒരു പെണ്ണ് ഇലാ ഹദറത്തി റസൂലില്ലാഹി, ഒരു സ്ത്രീ മദീന പള്ളിയിൽ ഹബീബായ മുത്തനബി ഇരിക്കുന്നുണ്ട്, ചുറ്റുഭാഗത്ത് സഹാബത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് പള്ളിയുടെ പിൻഭാഗത്ത് കൂടി ഒരു പെണ്ണ് ഹബീബായ മുത്തനബിയോട് ഒരു ആവലാതി പരാതി പറയാൻ വന്നത്. സഹീഹായ ഹദീസിൽ കാണാം, ഭർത്താവിന്റെ പേര് സഫ്വാൻ ഇബ്നുൽ മുഅത്തൽ എന്ന. നമ്മളിപ്പം ഇവിടെ ഒരാളടുത്ത് കാളിയാരടുത്ത് പോകാൻ നിൽക്കുക, എന്തിന്? ഒരു പെണ്ണ് കാളിയാരടുത്ത് വരികയാണ്, എന്തിന്? ഭർത്താവിന്റെ ഒരു പരാതി. നേരത്തെ കണ്ടു സാറും കഴിയും, അല്ല ദേഷ്യം പിടിച്ചിട്ടാ പെണ്ണുങ്ങൾ പറഞ്ഞിട്ട്, അങ്ങനെ ഉണ്ടാവും പെണ്ണുങ്ങൾ പറഞ്ഞു ദേഷ്യം പിടിക്കുന്ന ആണുങ്ങൾ. യാ റസൂലല്ലാഹ്, ഇന്ന സൗജി സഫ്വാൻ ഇബ്നുൽ മുഅത്തൽ, അല്ലാഹുവിന്റെ ഹബീബേ, എന്റെ ഭർത്താവായ സഫ്വാൻ ഇബ്നുൽ മുഅത്തൽ ഉണ്ടല്ലോ. ഈ ഭാഗം പറഞ്ഞു വെച്ചിട്ട് ഹദീസ് പറയാണ്, വസഫ്വാനോ ബൈനയദൈഹി, ഈ പെണ്ണത് പറയുമ്പോൾ സഫ്വാൻ ഇബ്നുൽ മുഅത്തൽ അല്ല, ഈ പെണ്ണിന്റെ ഭർത്താവ് നിബിദങ്ങളെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞതാ, നിബിദങ്ങളെ ക്ലാസ്സിന് എപ്പോഴും ഇരിക്കുന്ന സഹാബിയ, അത്രയും മുന്തിയ സഹാബിയ. ആ സഹാബിയുടെ ചില പരാതി പറയാനാണ് ഈ പെണ്ണ് അവിടെ ചെന്നത്. കേൾക്കുന്നുണ്ട്, പറയുന്ന എന്റെ എന്താ പറഞ്ഞിട്ട് ഭർത്താവായ സഫ്വാനുണ്ടല്ലോ നബിയെ, മൂന്ന് പരാതിയാണ് ഭർത്താവിനെ പറ്റി ഈ പെണ്ണിന് പറയാനുള്ളത്. എന്താ പെണ്ണ്? ഒന്ന്, നബിയെ, ഞാൻ നിസ്കരിക്കാൻ നിന്നാൽ എന്നെ ഭർത്താവ് അടിക്കുന്നു നബിയെ. നിങ്ങൾ ആലോചിച്ച് നോക്കി,
നിസ്കരിച്ചിട്ട് അടിക്കുന്ന ഭർത്താവ് നമ്മളാരോ ചെയ്യോ? കേട്ടാ തോന്ന എങ്ങനത്രയും മോശമായ സഹാബികളാണ് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരിക്കുന്നതെന്നില്ലേ? ആ കേട്ടോളെ എന്റെ മറുപടി കേൾക്കുന്നവരാ രസറിയാ. ഞാൻ നിസ്കരിക്കാൻ നിന്നാൽ എന്റെ ഭർത്താവ് എന്നെ അടിക്കുന്ന നബിയേ, ഞാൻ എന്തെങ്കിലും നോമ്പ് നോറ്റാൽ എന്നെ നോമ്പ് നോൽക്കാൻ സമ്മതിക്കുന്നില്ല, നോമ്പ് തുറപ്പിക്കുന്നു മുറിപ്പിക്കുന്നു നബിയേ. വല്ലാത്ത പരാതി എന്നല്ലേ? രണ്ടും ചെയ്യാൻ മതിക്കില്ല. മൂന്നാമത്തതോ സൂര്യൻ ഉദിക്കാതെ ഒരൊറ്റ ദിവസവും എന്റെ ഭർത്താവ് എഴുന്നേൽക്കുന്നില്ല നബിയേ. സുബൈ അതായിട്ട് ഒക്കെ നിൽക്കില്ല എന്ന് നമ്മളെ ഭാര്യമാർക്കും പറയാനൊക്കെ ഉണ്ടാവും, പിന്നെ ആരോട് പറയാനാ? നീ പറഞ്ഞാ തന്നെ സഹാബിത് കേൾക്കുക. ഭാര്യ പറഞ്ഞു കഴിഞ്ഞപ്പോ ഹബീബായ മുത്ത നബി സഫ്വാൻ ബിൻ മുഅ്ത്തലിനെ വിളിച്ചു, നീ കേട്ടോന്ന് ചോദിച്ചു. ഞാൻ കേട്ടു നബിയേ. അപ്പൊ ചൂടായി ആദ്യം കൊണ്ട് എണ്ണീച്ചാൻ തലാക്കരി എന്നും പറഞ്ഞില്ല, കേട്ടു നബിയേ. അവൾ പറഞ്ഞതെല്ലാം സത്യമാണോ സഫ്വാൻ? നഅം യാ റസൂലല്ലാഹ്. അവൾ പറഞ്ഞത് മൂന്നും സത്യമാണ് നബിയേ. ഇനി സത്യാന്ന് കേൾക്കുമ്പോൾക്ക് ഇവിടെ വാളെടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ വിശദീകരണം വേണം സഫ്വാനെ, നിനക്ക് എന്താണ് പറയാനുള്ളത്? അതാണ് പെണ്ണ് കേൾക്കേണ്ടത്. സഫ്വാനെ മുഅ്ത്തൽ പറഞ്ഞ വിശദീകരണവും ഹബീബായ മുത്തുനബിയുടെ തീർപ്പാക്കലും അതാ കേൾക്കേണ്ടത്. ഭർത്താവിന്റെ സ്ഥാനം എത്ര എന്നറിയാൻ സഫ്വാനോട് എന്താ സഫ്വാൻ മത്തൽ പറഞ്ഞു, അമ്മാ കൗലുഹ യദരിബുനി ഇദാ സല്ലൈതു, ഞാൻ നിസ്കരിക്കാൻ നിന്നാൽ എന്നെ അവൾ എന്നെ എന്റെ ഭർത്താവ് അടിക്കുന്നു എന്നവൾ പറഞ്ഞില്ലേ നബിയേ? കാരണം ഇന്നഹ തഖറഉ സൂറത്തൈനി ഫഖദ് നഹൈതുഹ, എന്റെ ഭാര്യക്കൊരു സ്വഭാവമുണ്ട് നബിയേ, എല്ലാ നിസ്കാരത്തിലും ഫാത്തിഹയും ഒരു സൂറത്തുമല്ലേ ഓതേണ്ടത്? എന്റെ ഭാര്യ രണ്ട് സൂറത്തോതുന്നു നബിയേ. വഖദ് നഹൈതുഹ, രണ്ട് സൂറത്തോതി നിസ്കാരം ദീർഘിപ്പിക്കരുത്, വേഗം നിസ്കരിച്ച് തീർക്കണമെന്ന് ഞാൻ എന്റെ ഭാര്യയോട് ഉപദേശിക്കാറുണ്ട് നബിയേ. ഇതിന്റെ ഒക്കെ രസം എന്ന് പറഞ്ഞാൽ എവിടാന്നറിയോ? ഈ ഭർത്താവ് പകല് മാത്രമേ വീട്ടിലുണ്ടാവും, രാത്രി വീട്ടിലുണ്ടാവില്ല. അത് മൂന്നാമത്തേൽ പറയും. അങ്ങനെയാണ്, പകല് മാത്രമേ വീട്ടിലുണ്ടാവും. നമ്മളെ വാപ്പാരൊക്കെ നമ്മള് പകലേ വീട്ടിലില്ലാതിരിക്കും, രാത്രി വീട്ടിലെത്തും. ഞങ്ങളെ നാട്ടിലൊക്കെ പറയാം ദേവാലയ വസ്തുവല്ലാന്ന് പറയാം. ആ ചില വാപ്പാരെ കുറിച്ച് ഞങ്ങളെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ദേവാലയ വസ്തുവല്ലാന്ന്. പണ്ട് മുതൽക്കേ കോഴിക്കോട് നിന്ന് ദേവാല എന്ന ബസ്സൊക്കെ ഒരു സി ഡബ്ല്യു എം ആർ പി ബസ് ഉണ്ട്, ഒരു പച്ച ബസ്. എല്ലാവരും കണ്ടിരിക്കുന്നു ദേവാല ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് ബസ്. അതെന്താ സംഭവം എന്ന് പറഞ്ഞാല്, ദേവാലയിൽ അത് എത്തുക ഒരു 9:30 കഴിഞ്ഞിട്ടാണ്. അവിടുന്ന് പുറപ്പെടുക രാവിലെ 4 ദേവാലക്കാര് ആ ബസ് കണ്ടിയില്ല എന്നാ പറയുന്നത്. അങ്ങനെയാണ് ഇപ്പൊ ചില വാപ്പാര് രാവിലെ മക്കൾ എണീക്കുമ്പോൾ കോല് പോവും, മക്കൾ കിടന്നുറങ്ങിയിട്ടേ കോല് പോരലും. വാപ്പാരതിരെ കണ്ടില്ല മക്കൾ. ഇതൊന്നുമല്ല സഫ്വാന ബിൻ മുഅ്ത്തൽ അല്ല ഈ സഹാബി, പകല് മാത്രമേ വീട്ടിലുണ്ടാവും, രാത്രി ഡ്യൂട്ടിയുള്ള ആളാണ്. പകലാണ് ഭാര്യയുമായി ബന്ധപ്പെടാനും അവളുമായി കളിക്കാനും ഉല്ലസിക്കാനും കിട്ടുന്ന സമയം. അപ്പൊ ഇവള് ദുഹറുക്കേർക്കാൻ പോയാല് ഫാത്തിഹയോതും പിന്നൊരു സൂറത്തോതും പിന്നൊരു സൂറത്തോതും, ഇത് കൊറേ നീട്ടിക്കളിക്കരുത്, ഒന്ന് വേഗം നിസ്കരിച്ച് ഇങ്ങോട്ട് വാ, ഒരു സൂറത്തെ ഓതാ പറ്റൂ എന്ന് ഞാൻ അവളോട് പറയാറുണ്ട് നബിയേ. വഖദ് നഹൈതുഹ, അത് ഓതരുതെന്ന് ഞാൻ അവളോട് പലപ്പോഴും പറയുന്നതാണ്. അവൾ നിസ്കരിക്കാൻ തന്നെ രണ്ടാമത്തെ സൂറത്തോതാൻ തുടങ്ങിയാൽ അദരിബുഹ, അവളെ ഞാൻ അടിക്കാറുണ്ട് നബിയേ. എന്താ റസൂലുള്ളാഹിന്റെ ഇപ്പം ന്യായവും അന്യായം, വാദവും അന്യായതും കേട്ടില്ലേ? ഇനി തീർപ്പാക്കരെന്താ?
ഹബീബായ മുത്തു നബി പറഞ്ഞു, ഓ പെണ്ണേ, ഇൻ പെണ്ണേ, ഇനിമേലിൽ നിസ്കാരത്തിൽ രണ്ട് സൂറത്ത് ഓതരുത്, കഫത്ത് സൂറ ഒരൊറ്റ സൂറത്ത് മതി, എന്നാ പിന്നെ അടി വരൂല. അപ്പോളാരെ ഭാഗത്താ ന്യായമുള്ളത്? ഒരു സൂറത്ത് പോലും ഭർത്താവിന്റെ സമ്മതമില്ലെങ്കിൽ ആ പണി എടുക്കണ്ട. ഹബീബ് മുത്തു നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ നോമ്പ് നോറ്റാൽ എന്റെ നോമ്പ് മുറിപ്പിക്കാറുണ്ട് നബിയെ എന്നവൾ പറഞ്ഞില്ലേ? അവൾക്ക് എന്തും നോമ്പ് നോൽക്കലാ പണി നബിയെ. ആ തിങ്കളാഴ്ച നോൽക്കും, വ്യാഴ്ച നോൽക്കും, ചിലപ്പോ വെള്ളിയാഴ്ച നോൽക്കും. എന്തായി മഴ പിന്നെയും വന്നോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, പുറത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്ന ഇവിടൊക്കെ സ്ഥലമുണ്ട്, പെണ്ണുങ്ങൾക്ക് വന്നിട്ടുണ്ടല്ലേ. എന്തേ പറയല്ലേ, കേൾക്കാറടിയല്ലേ? ആ എന്തൊരു സുഖതരെ, പെണ്ണുങ്ങളെ പറ്റി പറയാണല്ലോ. അപ്പൊ നോക്കി, ഇന്നഹാ തദ്ഹബു തസൂം, അവൾക്കെന്നും നോമ്പാ നബിയെ. ഞാനാണെങ്കിലോ പകലിൽ വീട്ടിലുണ്ടാകുന്ന ആള്, എന്റെ ഭാര്യ നോമ്പ് നോറ്റാൻ എനിക്ക് പിന്നെ അവളെ ഉപയോഗിക്കാൻ പറ്റുമോ? ഇനി അവളുമായി കളിക്കാനും സന്തോഷിക്കാനും കഴിയുമോ? അവളോട് ഞാൻ നഹയിട്ടു, നോമ്പ് നോൽക്കരുതെന്ന് പറഞ്ഞിട്ടും അവൾ അനുസരിക്കുന്നില്ല നബിയെ. അവൾ നോമ്പ് നോൽക്ക, തിങ്കളാഴ്ച നോമ്പ് നോൽക്കും, വ്യാഴ്ച നോമ്പ് നോൽക്കും, ശനിയാഴ്ച നോമ്പ് നോൽക്കും, ഞാൻ ഒക്കെ നോമ്പ് നോൽക്കരുത് എന്ന് ഞാൻ അവളോട് പറഞ്ഞു, അവൾ കേൾക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് മുറിപ്പിച്ചാളു, പിന്നെ നിർബന്ധിച്ച് മുറിപ്പിക്കണേ. ആഹാ, ഈ നോമ്പോൽക്കാൻ സമ്മതിക്കാത്ത ഭർത്താവാണോ എന്നാണ് സഫാൻ മുഅത്തന്നോട് ഹബീബായ മുത്തലിബി ചോദിക്കേണ്ടത്. ചോദിച്ചില്ല. അല്ലാഹുവിന്റെ റസൂൽ ഖിയാമത്ത് നാൾ വരെ സ്ത്രീ വരുന്ന സ്ത്രീകൾക്ക് പാഠമായിട്ട് ഒരൊറ്റ വാക്കങ്ങ് പറഞ്ഞു. അതിന്റെ ഒത്തുതീർപ്പ് എന്താ ഒത്തുതീർപ്പ്? ഖിയാമത്തുനാള് വരെ ജീവിക്കുന്ന പെണ്ണെ, നിന്റെ ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ സുന്നത്ത് നോമ്പ് നോൽക്കാൻ ആ ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഒരൊറ്റ പെണ്ണും സുന്നത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല. ഒരൊറ്റ പെണ്ണിനും അനുവദനീയമല്ല സുന്നത്ത് നോമ്പ് നോൽക്കാൻ പറ്റില്ല. ഭർത്താവ് നാട്ടിലുണ്ട്, ഗൾഫിലല്ല, ബോംബെയിലല്ല, അവൻ ബംഗ്ലാദേശിലല്ല, അവൻ നാട്ടിലാ. ഒരു ഭർത്താവ് പെണ്ണിനോട് ആവശ്യപ്പെടുകയാ, ഇന്ന് നീ നോമ്പ് നോൽക്കരുത്, ഭർത്താവിന്റെ സമ്മതമില്ലാതെ സുന്നത്ത് നോമ്പ് നോൽക്കാൻ പാടില്ല. സഫ്വാനബിൻ മുഅത്തലിന്റെ ഭാര്യനോട് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ വരുന്ന പെണ്ണിനോട് ഹബീബായ മുത്ത റസൂലുള്ളാഹി. കണ്ടോ ഭർത്താവിന്റെ സ്ഥാനം കണ്ടപ്പോൾ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടല്ലേ, പെണ്ണുങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നല്ലേ. ഇനി ഓല് മായത്ത് കേട്ടിയില്ല എന്നറിയും.
ഇപ്പോഴത്തെ ആ വിലക്കെ ഇങ്ങോട്ട് വന്നു തന്നെ മൂന്നാമത്തെ എന്താ പറയാൻ പോണു നോക്കാനാ. മൂന്നാമത്തെ എന്താ? സൂര്യൻ ഉദിക്കാണ്ട് എണീക്കാതിരിക്കാൻ എന്തെങ്കിലും പണിയുണ്ടോന്ന്. മൂന്നാമത്തെ റസൂലുള്ളാന്റെ വാക്കേ അതിനെന്തോ വകുപ്പുണ്ടോ നോക്കാൻ. അത് ആ ഉഷാറായിട്ട് നോക്കുന്നില്ലേ? അവൻ പറഞ്ഞുതരാം. നമ്മക്കിപ്പോ പണിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സഫാൻ അൽ മുഅത്തലിന്റെ ജോലി നൈറ്റിലാണ്, നൈറ്റ് ഡ്യൂട്ടിയാ. വലിയ ഭാരമുള്ള ജോലിയാണ് ആ കുടുംബത്തിന്. എന്തോ വലിയ ഭാരമുള്ള ജോലിയാ. രാത്രി മുഴുവനും ജോലി ചെയ്ത് നേരം വെളുക്കാനാകുമ്പോഴാണ് വീട്ടിൽ തിരിച്ചെത്താറ്. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ക്ഷീണിതരായി അങ്ങേയറ്റം ക്ഷീണിച്ചവശരാകുന്ന രീതിയിൽ വന്ന് മയങ്ങി അങ്ങ് പോകും, എന്നിട്ട് ഉറങ്ങിപ്പോകും. എല്ലാ ദിവസവും അങ്ങനെ. അത്രക്കും ഹദീസ് മനസ്സിലാകുന്ന അങ്ങനെ അത്രക്കും കഷ്ടപ്പാടുള്ള ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുന്ന സുഫാൻ ഇബ്നുൽ മുഅത്തൽ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങിപ്പോകുന്നു എല്ലാ ദിവസവും. നമ്മളും ഇപ്പൊ കിടന്നിറങ്ങി പോകുന്നുണ്ട് എല്ലാ ദിവസവും. കഷ്ടന്റെ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഫോണ് അല്ലേ. ഇപ്പൊ വയറു കഴിഞ്ഞ് പോയാലും ഫോണും കഴിഞ്ഞ് മലന്നടുക്കെടുക്കും. രാത്രി ഒരു 3 മണിയൊക്കെ ആകുന്നേരം പിന്നെ ഒരു ക്ഷീണിച്ചൊരൊറ്റക്ക് എടുത്താ പിന്നെ നമ്മൾ എണീക്കുക. ഒരു രാവിലെ 8-9 മണിയാകുമ്പോഴാ. ഏതായാലും നമ്മളൊക്കെ പോയിട്ട് മകനെ ഒന്ന് വിളിച്ചുണർത്തി പുറത്തൊക്കെ ഇങ്ങോട്ട് വരുന്നേരം ബാപ്പൊക്കെ കാണാൻ കഴിയുക. എല്ലാം കൂടി മുഖമൊക്കെ ശരിയായ ഇപ്പോഴെന്തല്ലോ കോലം കണ്ടെന്നാ പറയുന്നത്. ഇപ്പം ചെറുപ്പക്കാർക്ക് ഫോണ് നിർബന്ധമായ കാലം കാണാൻ മാത്രല്ല എന്ന് പറയുന്നത്. ഇപ്പൊ പുതിയൊരു സാധനം രമീൻ ബാപ്പാരെ കണ്ടിട്ടുണ്ടോ അറിഞ്ഞിട്ടുണ്ടോ എനിക്ക് അറിയില്ല. ഇപ്പം ഒരു പ്രത്യേക ഒരു പൊടി ഉണ്ടോ അല്ലേ, 1 gram 4000 രൂപ വില. 1 gram 4000 രൂപ. അതിന്റെ ഉപയോഗ രീതി ഇനിയിപ്പോ അത് ഞാൻ പഠിപ്പിച്ച അത് പോയി വാങ്ങലിടുമോന്ന് അറിഞ്ഞില്ല. ഇയാളെങ്ങനെ അത് പഠിച്ചു നോക്കൂ. ഉപയോഗ രീതി ഫോണിലൂടെയാണെന്ന് പറഞ്ഞ് ഫോണിന്റെ ഈ ഭാഗങ്ങളിലൂടെ പൊടി എങ്ങനെ വെക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ശ്രദ്ധിക്കാൻ ആരോട് പറയാനാ, ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, നമ്മളെ ചെറുപ്പക്കാര് കിടന്നിറങ്ങിയാല് ഫാന്റിന്റെയോ കുപ്പായത്തിന്റെയോ കീശം തപ്പി വെക്കണം. അതില് നോട്ട് 10-20 ഒക്കെ നോട്ട് ഇങ്ങനെ ചുരുട്ടി വെച്ചതുണ്ടോ അല്ലേന്ന പറയേണ്ടത്. ആ നോട്ട് ചുരുട്ടി വെച്ചിട്ട് അതിങ്ങനെ മൂക്കിൽ വെച്ച് ഇതാണ് ഇപ്പോഴത്തെ അങ്ങനെ ഒറ്റ വലിയ വെച്ച എത്രയോ ദിവസം ഇപ്പോള് അതിങ്ങനെ ഉഷാറായി അല്ലേ. ഓനെ അങ്ങനെ സംഭവമില്ലേ? ഉണ്ട്. ഇല്ലെങ്കിലും ഞാനാണ് അറിഞ്ഞിരുന്നു അല്ലേ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മനുഷ്യൻ മറ്റേ വലിയ വലിയ മർത്തബയിലേക്ക് എത്തുന്ന ഏറ്റവും മഹത്തായ പണിപ്പെടാതാണ് അത്. നോട്ട് ഉപയോഗിച്ചാണല്ലോ ഏറ്റവും ചില പറയുന്നത്. 20 rupees നോട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിങ്ങനെ പുഴുക്കി പിടിച്ചിട്ട് ഈ മൂക്കിൽ വെച്ചതൊന്നു വലിച്ചാൽ മറ്റിലും വലിച്ചാല് 1 ആഴ്ചക്കൊന്നും പിന്നെ ഓനൊരു അങ്ങനെ വലിച്ച 3 ചെറുപ്പക്കാരിപ്പം മാനസിക രോഗികളായി മംഗലാപുരത്ത് ഹോസ്പിറ്റലിൽ കഴിയുന്നു. ഇനി അഡ്രസ് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്വകാര്യമായിട്ട് എടുത്ത് വന്നാ ഞാൻ പറഞ്ഞത്. മാനസിക രോഗികളായി 3 ആള്. ഇനിയിപ്പോ എത്ര ആൾക്കാണ് മാനസികാകെന്ന് പറയാൻ കഴിയില്ല. 1 ആഴ്ച കഴിയുന്നേരം 4000 rupees പിന്നെയും കിട്ടണ്ടേ? കിട്ടുന്ന വഴി ഏതാ നോക്കൂ. കക്കാൻ കഴിയോ, പിടിച്ചു പറയോ, കൊലയോ, കൊള്ളിവെപ്പോ, എന്താന്ന് പറയാൻ കഴിയില്ല. അത് കിട്ടാതിരുന്നാൽ പിന്നെ രോഗം മാനസികമായി. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. സഫാൻ മാത്തലിന്റെ 3-ാമത്തേത് അമ്മ കൗലുഹ, എന്റെ ഭാര്യ പറഞ്ഞില്ലേ നബിയെ, വലായസ്തയഖിലു ഹത്താ തത്ലു അശ്ശംസു, സൂര്യൻ ഉദിക്കാതെ ഞാൻ ഉണരാറില്ല. സത്യമാണ് നബിയെ, എന്റെ ജോലി അങ്ങേക്കറിയാലോ. രാത്രി മുഴുവനും ജോലി ചെയ്ത് ക്ഷീണിതനായി വീട്ടിൽ തിരിച്ചെത്തി മയങ്ങിപ്പോകുന്നു നബിയെ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഫഖാല റസൂലുള്ളാഹി, ഹബീബായ മുത്തുനബി പറഞ്ഞു, സല്ലിയാ സഫ്വാൻ ഇദസ്തൈഖൽതയാ സഫ്വാൻ, ഒന്ന് മയങ്ങിയിട്ട് എപ്പോഴാണോ ഉണരുന്നത് നീ അപ്പോൾ നിസ്കരിക്കണം സഫ്വാനെ. അതിനും സഫ്വാനുൽ മുഅത്തൽ റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബി എപ്പോഴാണോ ഉണരുന്നത് അപ്പൊ നിസ്കരിക്കാൻ.
എന്തേ മനസ്സിലാക്കിയത്? ഒരു ഭർത്താവിനെ എത്രത്തോളം അനുസരിക്കണം എന്ന് ഹബീബായ മുത്തുനബി പഠിപ്പിച്ചതിന്റെ ഒരു ചരിത്രമാണ്. സുന്നത്തായ നോമ്പ് പോലും ഭർത്താവിന്റെ സമ്മതമില്ലെങ്കിൽ നോൽക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ദീൻ. അത് ഭർത്താവ് ഭർത്താവ് ആവണ്ടോ, നേരത്തെ പറഞ്ഞില്ലേ? അപ്പൊ നോക്കി, വഇന്നമർത്തഹാ ഉത്തമയായ സ്ത്രീയുടെ രണ്ടാമത്തെ സ്വഭാവമാണ് ഭർത്താവ് ഒന്ന് കൽപ്പിച്ചാൽ, ഒരു ഉപദേശം നൽകിയാൽ ആ ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കുന്ന പെണ്ണാവണം. കല്യാണത്തിന് പോവണ്ട എന്ന് പറഞ്ഞാൽ പോവണ്ട, അത് വാശിയൊന്നുമല്ല. നിനക്ക് ഹൈറത കണ്ടല്ലേ, പിതാവിന് രോഗമായിട്ട് പോയില്ല പെണ്ണ്. പിതാവ് മരണപ്പെട്ടിട്ട് പോലും ഭർത്താവിന്റെ സമ്മതമില്ലാതെ പോവാൻ പാടില്ല എന്ന് പഠിപ്പിച്ചതിന്റെ പേരിൽ ആ പിതാവിന്റെ മരണത്തിന്റെ അതിൽ പോലും പങ്കെടുക്കാൻ പോയില്ല തന്റെ മകൾ. അങ്ങനല്ലേ ഹബീബ് പഠിപ്പിച്ചത്? അത് പരിശോധിക്കല്ല, പരിശോധിച്ച് നമ്മളെ ക്ഷമ പരിശോധിക്കല്ല, നമ്മളും നമ്മളാവണം. ഒരു പെണ്ണ് ഉത്തമയാവണമെങ്കിൽ അതാണ് അമർത്തഹാത്ക. പിന്നെ രണ്ട് സ്വഭാവ, ഒന്ന് ഭർത്താവ് സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ ഭർത്താവിന് വേണ്ടി അവൾ രണ്ട് വസ്തുക്കളെ സംരക്ഷിക്കണം. ഭർത്താവ് ഗൾഫിലാണുള്ളത്, അല്ല അവൻ ബാംഗ്ലൂരിലാണുള്ളത്, അല്ല അവൻ എറണാകുളത്താണുള്ളത്. എന്നാൽ ഉത്തമയായ ഭാര്യയാണെങ്കിൽ അവൾ രണ്ട് വസ്തുക്കളെ സംരക്ഷിക്കണം. ഒന്ന്, ഫി മാലിക്, ഭർത്താവിന്റെ സമ്പത്ത് നശിപ്പിക്കരുത്. പൈസ ഒക്കെ കൊടുത്തു പോയിണ്ടാവും, കാപ്പാട്ടിൽ പൈസ ഉണ്ടാവും, അതൊക്കെ എടുത്തിട്ട് നശിപ്പിക്കരുത്. നിനക്ക് ആവശ്യത്തിന് ചെലവിന് തരുന്നത് അത് ഉപയോഗിക്കണം, ആവശ്യത്തിനുള്ള കൊടുക്കുകയും വേണം. ആവശ്യത്തിന് കൊടുക്കണം, കൊടുത്തില്ലെങ്കിലോ? കൊടുത്തില്ലെങ്കിൽ അബൂ സുഫിയാൻ റളിയല്ലാഹുവിന്റെ ഭാര്യ റസൂലുള്ളാഹി അടുക്കൽ വന്നു, നബിയേ ലാ യുഅതീനി വഅഹലി, എനിക്കും മക്കൾക്കും ആവശ്യമായത് തരുന്നില്ല, ഞാൻ എന്താക്കണം? എടുത്തോന്ന് കീശേന്ന് എടുത്തോളാന്, വെറുതെ കീശേന്ന് എടുപ്പിക്കാൻ നിക്കണ്ടാന്ന്, പിന്നെ കള്ളന്മാരാവും. എനിക്കും എന്റെ മക്കൾക്കും ആവശ്യമായി തരുന്നില്ല എന്നിങ്ങനെ ഉണ്ടല്ലോ. പൈസ കണ്ട് പക്ഷെ കൊടുക്കൂല, ആര് കൊടുക്കൂല? ഭാര്യക്കും കൊടുക്കൂല. നിർബന്ധമായതല്ലേ അത്? ഭാര്യക്കും മക്കൾക്കും ചെറിയ കൊടുക്കൽ നിർബന്ധമല്ലേ? ആ നിർബന്ധമായത് കൊടുക്കൂല, ചിലപ്പോ കളിക്കൊക്കെ നന്നായിട്ട് കൊടുക്കൂ, കാരണം ആളടയില് വലിയ ആളാവാൻ വേണ്ടിട്ട് ദേഷ്യം പിടിക്കുന്നെങ്കിൽ കുറച്ചേരവും കൂടി കടിച്ചു പിടിച്ച് അങ്ങോട്ട് ഉറപ്പിക്കുന്നു, അല്ലാണ്ട് ഒരു പണിയുമില്ല. ആളടേല് ആളാവാൻ വേണ്ടിട്ട് ക്രിക്കറ്റിന് നല്ലെണ്ണം കൊടുക്കും, ഫുട്ബോളിന് നല്ലെണ്ണം കൊടുക്കും, ഗാനം മേളക്കെല്ലാം കൊടുക്കും, പക്ഷെ ഓക്കും മക്കൾക്കും ഒരു നല്ല തുണ്ണി കുപ്പായം, അല്ലെ ഒരു നല്ലൊരു മീന്, അല്ലെ നല്ലൊരു ഭക്ഷണം, അത് വേണ്ടേ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു മനുഷ്യൻ ചിലവഴിക്കുന്ന പണത്തിന്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന പണം ഏതാ? ഹബീബായ മുത്തുനബി, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹി വദീനാറുൽ വദീനാറുൽ തസദ്ദഖ്ത അലാ മിസ്കീൻ വദീനാറുൽ അൻഫഖ്തഹു അലാ അഹ്ലിക അഅല മുഹാജിറാ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക ശഫീഉന റസൂലുള്ളാഹി. ഇത് കേട്ട് നോക്കി, ഒരാളേലും മൂന്ന് ദീനാറുണ്ട് അല്ലെ, 300 റുപ്യുണ്ട് നോട്ടിക്കോളി, 300 നോട്ട്. അതിങ്ങനെ പത്രം വായിച്ചിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത മഹല്ലിന്ന് മഹല്ല് കമ്മിറ്റി വന്ന് ഞങ്ങളെ പള്ളി പൊളിച്ചു പോയി, ഞങ്ങളെ പള്ളി ഉണ്ടാക്കാനുള്ള പിരിവിലാണ്, നിങ്ങൾ എന്തോ തരണോന്ന് പറഞ്ഞു. ഇയാള് 100 റുപ്യ എടുത്ത് പള്ളിക്ക് കൊടുത്തു. നല്ല പള്ളി, തക്വയുള്ള പള്ളി, ഒരു തട്ടിപ്പുമില്ല, നല്ലോണം കൂലി കിട്ടും ഉറപ്പാണ്, സ്വീകരിക്കപ്പെടുന്ന സദക്കയാണ്, അത്രയും ഉറപ്പുണ്ടായിട്ടാ കൊടുത്തത് 100 റുപ്യ.
ഇയാളെ 100 രൂപ പോയി അല്ലേ, ഇനി 200 രൂപ ഉണ്ട്. അങ്ങനെ ഇയാളെങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങനെ പോയി, ഗേറ്റിൽ തത്തിയപ്പം ഒരു പാവപ്പെട്ട മനുഷ്യനും മജാരെ ചായ കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി, എന്തെങ്കിലും ഒന്നത് സഹായിക്കണോന്ന് പറഞ്ഞു. 3-4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് സ്വഭാവപ്പെട്ട മനുഷ്യന് വയറ് നിറച്ച് ചോറും കറിയും അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. ബില്ലെത്ര? 100 രൂപ. കൂരിട്ടുന്ന ഉറപ്പല്ലേ, ബാക്കി 100 രൂപ ഉണ്ട്. അതുകൊണ്ടിങ്ങനെ പോണേരാണ് മൊബൈൽ ഫോൺ കീശയെന്ന് വെല്ലടിഞ്ഞു. എന്തേ വിളിച്ചു നോക്കുന്ന നേരം വീട്ടിൽ നിന്ന് ഭാര്യ, എന്തേ അരി തീർന്നു പോയി, ഇന്ന് ഉച്ചക്ക് ചോറ് വെക്കണമെങ്കിൽ അരി വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞു. 100 രൂപയ്ക്ക് കടയിൽ പോയപ്പോ 3 കിലോ അരി കിട്ടി, അതും വാങ്ങി പുര പോയി. ഇയാളെ 300 രൂപയും തീർന്നു അല്ലേ. ഇനി ഹബീബായ മുത്തുനബി പറയുന്നത്, ഈ 300 രൂപയിൽ നിന്ന് അവൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം പ്രതീക്ഷിക്കപ്പെടാവുന്ന 100 രൂപ, അല്ലതി അംഫഖ്തഹു അലാ അഹ്ലിക, നീ നിന്റെ വീട്ടിലേക്ക് അരി വാങ്ങിയ 100 രൂപക്കാണ്. എന്തോ എന്തേ, കാരണം ആ വാങ്ങിയ അരി അവർക്ക് ഭക്ഷണം കൊടുക്കൽ നിർബന്ധാണ്, പള്ളിക്ക് കൊടുക്കൽ സുന്നത്താണ്, പാവപ്പെട്ടവന് കൊടുക്കൽ സുന്നത്താണ്, നിന്റെ ഒക്കുമ്പക്കും കൊടുക്കൽ നിർബന്ധ. നിർബന്ധത്തിന് സുന്നത്തിന്റെ 70 ഇരട്ടി കൂലി കിട്ടണം, അതാ കണക്ക്. അപ്പോൾ നീ കൊടുത്ത 300 രൂപയിൽ നിന്ന് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന രൂപ അല്ലദീ അംഫഖ്തഹു അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിനൊടുത്തതാണ്. അതൊരു ഭക്ഷണം മാത്രമല്ല, നിന്റെ ഭാര്യ വിളിച്ചു പറയാൻ, നിന്റെ മകള് വിളിച്ചു പറയാൻ, എന്റെ തട്ടം കീറിപ്പോയി, എന്റെ തലമുടി വരക്കാനുള്ള തട്ടം എനിക്കില്ല, ഒന്ന് വാങ്ങിത്തരണം. നിന്റെ 100 രൂപയ്ക്ക് ആ തട്ടം വാങ്ങി, എന്നാ പള്ളിക്ക് കൊടുത്തതിനേക്കാളും കൂലി ആ തട്ടം വാങ്ങിയതാണ്. നിന്റെ ഭാര്യ വിളിച്ചു പറയാ, എന്റെ മുഖം മൂടി കീറിപ്പോയി അല്ലേ, ബസ് ഇന്ന് പറന്നുപോയി, നീ 100 രൂപക്ക് മുഖം മൂടി വാങ്ങിപ്പോയി, പള്ളിക്ക് കൊടുത്തതിനേക്കാൾ കൂലി അതിനകത്ത്. അതാണ് കുടുംബം, അതാണ് ഭാര്യ, അതാണ് മക്കൾ. അവരെ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ബാധ്യതല്ലേ. ബാക്കി എല്ലായിടത്തും ഇവൻ ഉഷാർ തന്നെ അല്ലേ, പാവപ്പെട്ടവരെ സഹായിക്കാനൊക്കെ ഭയങ്കര ഉഷാറ്, പൊരേർക്ക് തിരിഞ്ഞു നോക്കൂല. അങ്ങനത്തെ എത്ര ആൾക്കാരുണ്ട്. അല്ലാഹു നാഫിയായാലും തരട്ടെ. അപ്പോൾ ഉത്തമയായ പെണ്ണിന്റെ 3-ാമത്തെ സ്വഭാവമാണ്, ഒരു ഭർത്താവ് ഒരു ഉപദേശം ചെയ്താൽ, ഒരു കൽപ്പന കൽപ്പിച്ചാൽ അമർത്തഹ, അത്തക്കെ ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കും. 2-ാമത്തെ സ്വഭാവമാണ്. 3-ാമത്തത് വൈന റിബത്താൽഹ, ഭർത്താവ് സ്ഥലത്തില്ലാതിരിക്കുമ്പോൾ ഹഫിലത്തുക, ഈ പെണ്ണ് സംരക്ഷിക്കണം. ഫി മാലിക, ഭർത്താവിന്റെ സമ്പത്തിനെ സംരക്ഷിക്കണം. അനാവശ്യം എടുത്തു കൊടുക്കാൻ പാടില്ല, ഭർത്താവിന്റെ സമ്മതമല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ചില പെണ്ണുങ്ങള് അങ്ങനെയുണ്ട്. എന്നാൽ എന്നോടൊരു ഒരു ഉസ്താദ് എന്നാ പറയുന്നു, ഉസ്താദെ എന്റെ ഭാര്യനെ കൊണ്ട് ഞാൻ കുടുങ്ങി എന്തേന്ന് ചോദിച്ചു. ഞാൻ എന്ത് സാധനം പുരയിൽ കൊണ്ടു വെച്ചെടുത്ത് വെച്ചാലും വൈകുന്നേരം ആകുമ്പോൾക്ക് അത് കാണില്ല. വൈകുന്നേരം കാണില്ല, ചിലപ്പോ നല്ല മീനൊക്കെ ഉണ്ടാവും, കാണുന്നേരം വാങ്ങിപ്പോവും, വാങ്ങിക്കൊണ്ടുപോയി ഞാൻ പിടിച്ചിട്ട് ഫ്രീസറിലൊക്കെ വെക്കും. വൈകുന്നേരം ആകുമ്പല്ല ഞാൻ ചിന്തായി പോകാന്ന് ചോദിച്ചു. ഒന്നുമില്ല ഉസ്താദെ, ഞാനങ്ങനെ വാങ്ങിക്കൊണ്ട് അപ്പോൾ ഓള് ഓളെ പുരയിൽക്ക് ഫോൺ ചെയ്യൂ, ആരെങ്കിലും ആങ്ങളാര മക്കൾ പറഞ്ഞേക്കോ, അവർക്ക് അങ്ങ് എടുത്തു കൊടുക്കൂ. അങ്ങനത്തെ പെണ്ണുങ്ങളുണ്ടോ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഇങ്ങനെ എടുത്തിട്ട് ബേക്ക് കൂടെ ഒളിപ്പിച്ച് കടത്തണ പെണ്ണുങ്ങൾ. ചിലർക്ക് അങ്ങനെ ചില സ്വഭാവങ്ങൾ അങ്ങനെയാ, ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് ഉമ്മ വാപ്പ ആങ്ങളാരോ വംശന്മാരോ പെങ്ങന്മാരോ വന്നാൽ മെയിൻ്റെ ചെയ്യൂല. ഓള് ഏതെങ്കിലും ഒരു ഏതോ ഒരു കുടുംബത്തിൽ നിന്ന് വന്നാൽ മതി, സുബ്ഹാനല്ലാഹ്, അപ്പോൾക്ക് പിന്നെ ഫ്രിഡ്ജ്, അപ്പോൾക്ക് മറ്റത് ചായ കാപ്പി, എന്തല്ലേ എന്തൊരു ഉസാറാന്നറിയോ ചില പെണ്ണുങ്ങൾ. അത് നല്ല പെണ്ണ് സ്വഭാവം നമ്മൾ വിചാരിച്ചത്. ഒരു ഭർത്താവിന്റെ ഉമ്മയുടെ സ്നേഹം, ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ ആ ഉമ്മയെ സ്നേഹിക്കേണ്ടി വരും അല്ലേ.
ഭർത്താവിന് സ്നേഹിക്കാൻ കഴിയില്ല. എന്റെ ഭാര്യനെ ഞാൻ സ്നേഹിക്കണമെങ്കിൽ എന്റെ ഭാര്യ എന്റെ ഉമ്മയെ സ്നേഹിച്ചെങ്കിലേ നടക്കൂ അല്ലേ? അല്ലെ പിന്നെ ഞാൻ എന്റെ ഉമ്മനോട് തെറ്റിക്കണോ? അങ്ങനാണോ എന്റെ കാര്യം പോക്ക് എന്നാണ് അല്ലേ? പിന്നെ ഓൻ ഏതാനും സ്വർഗത്തിലേക്കില്ല, പിന്നെ പിന്നെ ഓളെങ്ങനെ സ്വർഗത്തിൽ കടത്ത്? അത് വേറൊരു വിഷയം. ഭർത്താവ് സ്ഥലത്തില്ലാതിരുന്നാൽ നിന്റെ സമ്പത്ത് സംരക്ഷിക്കുന്ന പെണ്ണാവണം വനഫ്സിഹാ. നാലാമത്തേത്, ആ പെണ്ണിന്റെ ശരീരത്തെ അവൾ സംരക്ഷിക്കണം. ഇപ്പോഴുള്ള ചരിത്രങ്ങളൊന്നും പറയാൻ തന്നെ പറ്റൂല. പെണ്ണിന്റെ ശരീരം അവൾ സംരക്ഷിക്കണം, അന്യ പുരുഷന്മാരോടൊത്തു പോവാനല്ല. ഒരു ഭർത്താവിനെ പോലെ അന്യ പുരുഷനെ കാണാൻ പാടില്ലല്ലോ. എത്രത്തോളമാണ് യാ നിസാ അൽ നബി, ഓ പ്രവാചകന്റെ ഭാര്യമാരെ, ലസ്തുന്നക അഹദിൻ മിനൻ നിസായിനി തഖൈതുല്ല, നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ നിങ്ങൾ മറ്റു സ്ത്രീകളെ പോലെയല്ല. റസൂലിന്റെ ഭാര്യമാർക്ക് വേണ്ടി ഇറങ്ങി ആയത്ത്, എന്നിട്ട് ആയത്തിൽ സ്ത്രീകളോട് അല്ലാഹുവിന്റെ ഒരു കൽപ്പനയാണ്, ഫലാ തഖ്ലഇന ബിൽ ഖൗൽ ഫയതമ അല്ലദി ഫീ ഖൽബിഹി മറൽ വഖുൽന ഖൗലൻ മഅറൂഫ. ഫലാ തഖ്ലഇന ബിൽ ഖൗൽ, ഏ പെണ്ണേ, ഈമാനുള്ള പെണ്ണേ, അന്യ പുരുഷന്മാരോട് നീ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് പെണ്ണേ. അത് ഫോണിലൂടെ ആണെങ്കിലും ഫോൺ അല്ലാത്തതിലൂടെ ആണെങ്കിലും നിന്നിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള ഭാഷയിൽ ഒരു അന്യ പുരുഷനോട് നീ സംബോധനം ചെയ്യരുത് എന്ന് ഖുർആനാണ്. എന്തേ കാരണം? എന്തേ കാരണം? ഇസ്ലാമിൽ നിർബന്ധിതമായ അല്ലേ സുന്നത്തും നിർബന്ധവുമായ ഒന്നാണല്ലോ. ഒരാൾ തമ്മിൽ കണ്ടാൽ ഇദാ ലഖൈത ഫസല്ലിം അലൈഹി, ഏറ്റവും പ്രതിഫലം ചെയ്തെടുത്തിലോളം ദോഷങ്ങൾ പോലും പൊറുക്കപ്പെടുന്ന സ്വർഗത്തിൽ കടക്കാൻ ഹബീബായ മുത്തനബി പഠിപ്പിച്ച ഏറ്റവും വലിയ ഒരു ഇബാദത്ത് ഉണ്ട് നമ്മൾ ഇപ്പൊ ഇല്ലാണ്ട്. എന്താ ഹദീസ് എന്ന് കേട്ടോ നിങ്ങൾ, لا تدخلوا الجنه حتى تؤمنوا ولا تؤمنوا حتى تحابوا الا ادلكم على شيء اذا فعلتموه تحاببتم. എന്ത് റസല്ല ഹദീസ് നോക്കട്ടോളിയേ, لا تدخلوا الجنه, നിങ്ങൾക്കാർക്കും സ്വർഗ്ഗപ്രവേശനം ഇല്ല, حتى تؤمنوا, നിങ്ങളുടെ ഈമാൻ പരിപൂർണമാവാതെ സ്വർഗ്ഗത്തിൽ കടക്കൂല. എന്നാലോ വലാ തുഅ്മിനു ഹത്താ തഹബ്ബു, ഈമാൻ പരിപൂർണമാവണമെങ്കിൽ അന്യോന്യം സ്നേഹം വേണം. ലവ് അല്ല, സ്നേഹിക്കണം മനുഷ്യൻ. ഒരാൾ മക്കള് ബാപ്പയെ, ബാപ്പ മക്കളെ, ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, അയൽവാസിയെ, സ്നേഹിതനെ, സഹോദരനെ, സ്നേഹം അത് അല്ലാഹുവിന് വേണ്ടിയുള്ള സ്നേഹം, എങ്കിലേ ഈമാൻ പരിപൂർണമാവും. അതിനേക്കാൾ സ്നേഹം മുത്ത് ഹബീബിനോട് വേണം. റബീഉല്ലവല വരാൻ പോകുന്നത്, ഹബീബായ മുത്ത് നബിയെ സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവൻ പരിപൂർണ മുഅ്മിനല്ല. ആ സ്നേഹം എന്നാ പറയണോ? എന്നാ കേട്ടോളൂ, അവലാദുല്ലക്കും വലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹൂ തഹബബ്തും. ഞാനൊരു അമല് പഠിപ്പിച്ചു തരാം, അത് നിങ്ങൾ ചെയ്താൽ അന്യോന്യം സ്നേഹമുള്ളവരാകും. ഏതാ അമല്? അഫ്സു സലാമ ബൈനക്കും, കണ്ടാൽ സലാം പറയുന്നൊരു സ്വഭാവം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. കണ്ടാൽ സലാം പറയണം, സലാം പറഞ്ഞ് ഒന്ന് കൈപിടിക്കുക. എന്താ പ്രത്യേകത? മമിൻ മുസ്ലിമൈന യൽതഖിയാനി, രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും ഫയുസല്ലിമാനി, അവർ സലാം പറഞ്ഞ് ഒന്ന് മുസാഫഹത്ത് ചെയ്താൽ ആ കൈ വിടുമ്പോഴേക്ക് ഇല്ലാ ഗുഫിറ ലഹുമാ, അവർ രണ്ടാളുടെയും സർവദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുത്തിരിക്കും. കണ്ടോ, ഒരു സലാം പറഞ്ഞ് കൈ പിടിച്ചാൽ തന്നെ ദോഷം പൊറുക്കപ്പെട്ടു പോകുന്നു ഹബീബ് റസൂലുള്ളാഹി. അപ്പൊ ആദ്യത്തെ ഹദീസ് നിങ്ങൾ കേട്ടോ,
സ്വർഗത്ത് കടക്കണമെങ്കിൽ സലാം പറയണമെന്ന് ആദ്യത്തെ ഹദീസ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം സ്വർഗത്ത് കടക്കൂല ഈമാൻ ഇല്ലാതെ, അന്യോന്യ സ്നേഹമില്ലാതെ ഈമാൻ ഉണ്ടാവൂല. സ്നേഹം ഉണ്ടാവണമെങ്കിൽ സലാം പറയണം. അതിനർത്ഥം എന്താ? സലാം പറഞ്ഞാണ്ട് സ്വർഗത്ത് കടക്കൂല എന്നായി. ആ സലാം പോലും ഒരു അന്യ സ്ത്രീ അന്യ പുരുഷന് പറയൽ കഠിനമായ ഹറാമാണ്. പുരുഷൻ സ്ത്രീയോട് അങ്ങോട്ട് പറയുന്നതിനേക്കാൾ ഹറാമാണ് പെണ്ണ് ഇങ്ങോട്ട് പറയൽ. ഹറാമായ സലാം മടക്കാനും പാടില്ല. സുന്നത്തായ സലാമാണെങ്കിൽ മടക്കൽ നിർബന്ധമാവും. ഞാനെങ്കിൽ സലാം പറഞ്ഞാല് ഒരാളെങ്കിലും മടക്കൽ നിർബന്ധമാണ്. നേരെ മറിച്ച് ഹറാമായ സലാം പറഞ്ഞാല് മടക്കാനും പറ്റില്ല. ഏതെങ്കിലും പെണ്ണ് കയറി എന്ന സലാം അലൈക്കും പറഞ്ഞാലേ അലൈക്കും സലാം എന്ന് കയ്യൊന്നും നീട്ടി കൊടുക്കേണ്ട ആവശ്യമല്ല. ഇപ്പോഴാണെങ്കിലോ അതും ഞാൻ നേരത്തെ പറഞ്ഞോണ, ഒരു ഭർത്താവിന് ഇന്ന് വരെ ഒരു സലാം പറഞ്ഞിട്ടുണ്ടാവില്ല. ഉസ്താദ് കേറിയപ്പോഴേക്ക് ഉസ്താദേ, ഒരു വാപ്പക്ക് കാലം വരെ പെണ്ണ് പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു ഭർത്താവിന് കാലം വരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു മകനോട് കാലം വരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഏതോ ഒരു ഭർത്താവിന്റെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പം ഇവള് സലാം അടിച്ച് വീശ അങ്ങോട്ട്, സലാം അലൈക്കും. അതിനൊക്കെ നമ്മളല്ല ഉഷാറ. വേണ്ടാത്ത ചെയ്യാനൊക്കെ ഉഷാറ്, വേണ്ടി ചെയ്യൂല. ദേഷ്യം പിടിക്കേണ്ട, ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോലാണ്. നേരത്തെ ആ കുസ്താവ് പറഞ്ഞില്ല, അങ്ങനെ അങ്ങ് പറഞ്ഞു പോകും. ഇല്ലാത്തല്ലോ, ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. നീ ഉത്തമ സ്ത്രീയാണെങ്കിൽ ഒന്ന് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ കഴിയലാണ്, രണ്ടാമത്തത് ഭർത്താവ് എന്തെങ്കിലും കൽപ്പിച്ചാൽ അനുസരിക്കലാണ്, മൂന്നാമത്തത് ഭർത്താവില്ലാതിരിക്കുമ്പോൾ അവന്റെ സമ്പത്ത് സംരക്ഷിക്കലാണ്, നാലാമത്തത് ഭർത്താവ് ഇല്ലാതിരിക്കുമ്പോൾ നിന്റെ ശരീരം കാത്തു സൂക്ഷിക്കലാണ്. ഇത് നാലുണ്ടോ എങ്കിൽ നീയാണ് ഉത്തമ സ്ത്രീ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഖുർആനിന്റെ കൽപ്പനയാണ്. പെണ്ണെ ഒരു അന്യ പുരുഷനോട് ആടിക്കൊഴിഞ്ഞ് അവനെ നിന്നിലേക്ക് ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നീ അന്യ പുരുഷനോട് സംസാരിക്കാൻ പാടില്ല പെണ്ണേ. കാരണം എന്തേ? ഖുർആൻ തന്നെ പറയട്ടെ, ഫയതുമ അല്ലദി ഫീ ഖൽബിഹി മറൽ വഖുൽന ഖൗലൻ മഅറൂഫ. ഫയതുമ അല്ലദി ഫീ ഖൽബിഹി മറൽ, മനസ്സിന്റെ ഉള്ളിൽ മറ്റേ രോഗം ഒളിഞ്ഞു കിടക്കുന്നവനാണെങ്കിൽ അവന്റെ മനസ്സിൽ നീ സ്ഥലം പിടിക്കും. സ്ഥലം പിടിച്ചാൽ അവൻ നിന്റെ പിന്നാലെ വരും. ഞങ്ങളെ നാട്ടിന്ന്, ഞങ്ങളെ നാട്ടിന്റെ കഥ പറയാം. ഞങ്ങളെ നാട്ടിന്ന് ഒരു വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുക, എന്നിട്ട് മുകളിലേക്ക് ഉണ്ടാക്കുക. അവിടെ രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു മരുമോളുണ്ട്. ഈ പണിക്കാർക്ക് സാധനം ചായ കൊണ്ട കൊടുക്കലെല്ലാം ഈ പെണ്ണുങ്ങളാണ്. ഒരു ഭയങ്കര സംസാരുക. അടുത്ത വീട്ടുകാരൊക്കെ പറയും, വീട്ടിൽ പണിക്ക് നിൽക്കണ്ടോ, പണിക്ക് നിൽക്കണ്ടോ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പണിക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി എന്നാലേ ഓൻ പിറ്റേന്നും വരും. പെണ്ണുങ്ങൾ തന്നെ ആണുങ്ങളൊന്നും നമുക്ക് മാറിക്കൊടുത്തേക്കൂ. നമ്മളേലും എന്താ, നാളെ ഒരു നേരത്തെ വരണമെങ്കിൽ വില എന്നെ ഇടപെടണം. എന്തേ മനുഷ്യന്മാര്, സംഭവിച്ചെന്താന്ന് വെച്ചാലേ, ഇവര് രണ്ടു ദിവസം പണിയെടുത്ത് മൂന്നാമത്തെ ദിവസം പണി കഴിഞ്ഞ് പോകുന്നതിന് പകരം അതിൽപ്പെട്ട ഒരു ജോലിക്കാരൻ അകത്ത് കയറി കൂടി. ഈ പെൺകുട്ടികൾ കിടക്കുന്ന റൂം വരെ മനസ്സിലാക്കി വെച്ചിട്ട് അത് കട്ടിലിന്റെ അടിയിൽ കിടന്നു. അന്ന് അവിടെ അവരുടെ ആങ്ങളിന്റെ രണ്ട് മക്കൾ കൂടാൻ വന്ന്, അതുകൊണ്ട് കട്ടിൽമ കൊണ്ടില്ല നാലാളും കൂടി. അപ്പൊ നേരത്തെ ആയിട്ട് കിടന്ന് രണ്ട് കുട്ടികള് നേരത്തെ വായിട്ട് കിടന്നുമ്പോൾക്ക് കട്ടിലിലോട്ട് ഒരാളെ കണ്ടു. അവര് പെട്ടെന്ന് പൊട്ടിക്കരിഞ്ഞ് ആളുകൾ കൂടി പിടിച്ചു നോക്കുന്ന നേരം ഇവിടെ പണിക്ക് വരുന്നിടത്ത് ഓനെ പിടിച്ചു നോക്കുന്ന നേരം ഓൻ പറയുന്നത്, ഇവരെ പെരുമാറ്റവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ എങ്ങനെ വന്നാലും ഓലെ അമ്മക്ക് അനുസരിക്കുന്നു വിചാരിച്ചിട്ട് പോയി പോയതാണ്. നോക്കിങ്ങോ,
അതെന്നെ ഖുർആൻ ഫയതമ അല്ലദി ഫീ ഖൽബിഹി മറദ്, അന്യ പുരുഷന്മാരോട് അനാവശ്യമായി ഒരു ഭർത്താവിനോടോ മക്കളോടോ പിതാവിനോടോ സംസാരിക്കുന്നത് പോലെ മയമായ രീതിയിൽ സംസാരിച്ചാൽ ഫയതുമ അല്ലദി ഫീ ഖൽബിഹി മറദ്, ഹൃദയത്തിൽ വികാര രോഗം പിടിപെട്ടവനാണെങ്കിൽ അവന് നിന്നോട് താല്പര്യം വരും, ആ താല്പര്യം വ്യഭിചാരത്തിലേക്ക് കൂട്ടും. അതുകൊണ്ട് പെണ്ണെ, ആ കൂട്ടുന്ന പണി പോലും ഫോണിലൂടെ പോലും ഒരന്യ പുരുഷനോട് കൊഞ്ചി സംസാരിക്കരുത് പെണ്ണെ എന്ന് പരിശുദ്ധ ഖുർആൻ. അങ്ങനെയാ ഖുർആൻ, നമ്മൾ ശ്രദ്ധിക്കണം. ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവരാ നമ്മൾ മുഅ്മിനീങ്ങൾ. അങ്ങനല്ലേ നമ്മൾ ആഗ്രഹം? അങ്ങനല്ലേ ആഖിറം രക്ഷപ്പെടണം, അതിനൊരു നല്ല പെണ്ണാവണമെന്നല്ലേ? എവിടെയും സ്വർഗത്ത് കിടക്കാൻ അങ്ങന നാല് പ്രവർത്തനങ്ങൾ പൂർണ്ണമാണെങ്കിൽ പെണ്ണിന് സ്വർഗ്ഗുറപ്പാണ്. നാല് മറ ഇദാ സല്ലത്ത് ഹംസഹ വസാമത്ത് ശഹറഹ വഹഫിലത്ത് വഅതാഅത്ത് ബഅലഹ വഹഫിലത്ത് ഫർജഹ തദ്ഖുൽ മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശാഅത്ത്, അവൾക്കിഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗത്ത് കടക്കാൻ ഒരു പെണ്ണ് ചെയ്യേണ്ടത് നാല് ജോലിയാ. ഒന്ന്, അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായിരിക്കാം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ട്, സാമത്ത് ശഹറഹ പരിശുദ്ധ റമളാനിന്റെ നോമ്പ് കൃത്യമായിരിക്കും. ഇത് രണ്ടും ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ള നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടെണ്ണം തന്നെ, ഒന്ന് അവളുടെ ഭർത്താവിനെ അവൾ പൂർണ്ണമായി അനുസരിക്കുക, വഹഫിലത്ത് ഫർജഹ അവളെ ശരീരത്തെ അവൾ സംരക്ഷിക്കുക. ഈ നാലെണ്ണം ഒരു പെണ്ണിൽ സമ്മേളിച്ചാൽ ഹബീബായ മുത്തുനബി പറയുന്നത് അവൾക്കിഷ്ടമുള്ള വാതിലിലൂടെ അവൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. ഹബീബ് റസൂലുള്ളാഹി, അതിനാ പെണ്ണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനാണ് അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ അള്ളാഹു സൃഷ്ടിച്ചു എന്നത്. അങ്ങനെയാണല്ലേ നമ്മൾ പറയുന്നത്. ആദം നബി അലൈഹിസ്സലാമിന്റെ വാരിയല്ലിൽ നിന്നാണ് ഹവ്വായിനെ സൃഷ്ടിച്ചത്. ഏറ്റവും വളഞ്ഞ വാരിയല്ല് ഏറ്റവും മുകളിലെത്തതാണ്, അതെന്നെ എടുത്തത്. അതുകൊണ്ട് ആ പെണ്ണിന്റെ വളവ് എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞു. നൂർത്താൻ പോയാൽ കസർത്തഹ പൊട്ടിപ്പോവും, വളഞ്ഞണ്ട് ഇങ്ങനെ ഉപദേശം ചെയ്തു കൊടുത്ത് കൊണ്ടെടുക്കുക ചെയ്യാവുന്ന റസൂലുള്ള പറഞ്ഞു. അവിടെ നോക്കി അല്ലാഹുവിന്റെ എന്തൊരു ദൃഷ്ടാന്താണത്. ഏതോ ഒരു സ്ഥലത്തുള്ള പെണ്ണിനെ സ്വന്തം മാതാപിതാക്കളെ പോലും അവരെക്കാളൊക്കെ സ്നേഹിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുക, അല്ലാതെ ദൃഷ്ടാന്തല്ല. ഏതോ ഒരു പെണ്ണിന് നമ്മളെ ഭാര്യയായി വന്നാൽ നമ്മക്ക് നമ്മളെ ഉള്ളിന്റെ ഉള്ളിൽ ആ പെണ്ണിനോടുള്ള സ്നേഹം നമ്മളെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞു, അത് വല്ലാത്തൊരു ദൃഷ്ടാന്താണ്. എന്നിട്ട് ആയത്ത് പറയുന്നത് വജഅല ബൈനകുമുൽ മവദ്ദത വറഹ്മ, അത് വല്ലാത്തൊരു വാക്കാ. ഒരു ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും സ്നേഹിക്കേണ്ട രീതിയുടെ രണ്ട് വശങ്ങളാ മവദ്ദത വറഹ്മ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ തന്നെ കാരുണ്യം. കാരുണ്യം ഒന്നുകൂടി കൂടുമ്പോഴാണ് മവദ്ദത്ത് വരിക. മവദ്ദത്ത് വരുമ്പോഴാ നമ്മളെ കിടാക്കളോടൊക്കെ നമ്മൾ കാണിക്കുന്നൊരു സ്നേഹമുണ്ട്. എന്താ സ്നേഹം? നമ്മളിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചവശനായി നമ്മൾ പിന്നെ വീട്ടിലേക്ക് ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണം മാറ്റാൻ നമ്മളൊന്നിങ്ങനെ എന്തായി കട്ടിൽ വേശിയൊക്കെ ഇട്ടിട്ട് ഒന്ന് പോയി ഇങ്ങനെ കിടന്നു. കിടന്നപ്പോഴാണ് ഒരു ഒന്നൊന്നര വയസ്സല്ലേ നമ്മളെ കിടാവ് എല്ലാം കൂടി ഏഞ്ഞു പിടിച്ച് വന്ന് കട്ടിൽമ കയറി നമ്മളെ വയറ്റമ്മ കയറി കിടന്നു. നമ്മളെന്താ ചെയ്യാ? ചൂടായി കാഞ്ഞിട്ട് ആ കിടാവിനെ അങ്ങോട്ട് എടുത്ത് പിടിച്ചിട്ട് നാലിനാട് കൊടുക്കൂലേ? കൊടുക്കോ? കൊടുക്കൂല. കാരണം എന്താ? മക്കളോടുള്ളത് ഒരു വാത്സല്യമുള്ള സ്നേഹം.
ഇനി അവര് രണ്ടടി നമ്മളെ മുത്ത് തന്നാലും നമ്മളൊന്ന് പിടിച്ച് രണ്ട് ചുംബനം കൊടുത്തിട്ട് വിടുകയ്യ. അങ്ങനല്ലേ നല്ല വാപ്പാര് ചെയ്യ. ആ സ്നേഹമാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ വേണ്ടി ഖുർആൻ. ആ സ്നേഹം വന്നാല് എന്ത് പ്രശ്നാ പുരയിലുണ്ടാകുക? നിന്റെ ഭാര്യ ക്ലാസ് എടുത്ത് പുറത്തെ കണ്ട് നിന്റെ മുഖത്തെ കണ്ടെറിഞ്ഞാല് നിന്റെ ഒരു കിടാവ് എറിഞ്ഞതുപോലെ അങ്ങ് വിചാരിച്ചെന്താവും? ഒന്നുമല്ല, ഓടിച്ചെന്ന ഭാര്യനെ പിടിച്ച് രണ്ട് ചുംബനം അങ്ങോട്ട് കൊടുത്താല് ക്ലാസ് പൊട്ടിപ്പോയാലുമില്ല. ആ ഒരു സ്നേഹം വരണം നമുക്ക്. ആ സ്നേഹം വരാനുള്ള പണിയാണ് ഒരു പെണ്ണ് ഭർത്താവിന്റെ മുമ്പിൽ കളിക്കേണ്ടത്. അതന്നെ അങ്ങനെയാ അതുവല്ലാത്തൊരു വാക്കാ, അതൊരു വാക്ക്. എന്തിനാ ഇണകളെ സൃഷ്ടിച്ചത്? ലിതസ്കുനോ ഇലൈഹ, അവരിലൂടെ സമാധാനം ഉണ്ടാവാൻ വേണ്ടിയാണ്. നിനക്ക് സമാധാനക്കേട് പുറത്തുണ്ടെങ്കിൽ അവിടെ ചെന്നാ സമാധാനം ഉണ്ടാവും. അതാണ് ഭാര്യ, അതാണ് ഭാര്യ. അല്ലേ പിന്നെ ഭാര്യ എന്ന് പറയൂല, പിന്നെന്താ പറയ? ഇണ എന്ന് പറഞ്ഞാൽ അതാണ് ഒരു സൗജിന്റെ ഭർത്താവിന്റെ ഭാര്യയും ഭാര്യക്ക് ഭർത്താവും അവർ ഇണയാവണം, തുണയാവണം. അപ്പോഴാണ് തസ്കുനു, സമാധാനം ഉണ്ടാകുക. ആ സമാധാനമാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടത്. അതിനുള്ള ഒരു സ്നേഹമാണ് ഭാര്യ ഭർത്താക്കന്മാരുടെയിൽ ഉണ്ടാവേണ്ടത്. ആ ഭാര്യയാണ് ഒരു ഭർത്താവിന് സ്നേഹം പിടിച്ചു പറ്റാൻ, ആ ഭർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ, ആ ഭർത്താവിന്റെ സമ്പത്ത് സംരക്ഷിക്കാൻ, ആ ഭർത്താവിന് വേണ്ടി സ്വന്തം ശരീരം കാത്തുരുശ്വസിക്കാൻ കഴിയുന്ന പെണ്ണുണ്ടോ, അവളാണ് ഉത്തമയായ സ്ത്രീ. അതുകൊണ്ടാണ് ഒരു പെണ്ണ് നിസ്കരിച്ചു, നോമ്പ് നോറ്റു, ഭർത്താവിനെ അനുസരിച്ചു, അവളെ ശരീരം സംരക്ഷിച്ചു, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും ആ പെണ്ണിന് മലർക്കെ തുറക്കപ്പെടും. ഇഷ്ടമുള്ള വാതിലിലൂടെ അവൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അതിനല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് ഉത്തമയായ സ്ത്രീ ആരാന്ന് ഞാൻ പറഞ്ഞു. സ്ത്രീകൾക്ക് അങ്ങനെയാവാം, ആവാതിരിക്കണ്ട. ഇപ്പോഴത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഓരോരോ വിഷയങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. ചില വിഷയങ്ങൾ ഭർത്താവ് സാമ്പത്തികമായി തകർന്നു പോകുമ്പോൾ ഭർത്താവിനെ തലാക്ക് ചെല്ലാൻ ഒരുമ്പെടുന്ന പെണ്ണുങ്ങളുടെ കാലമാണ്. ഭർത്താവ് ശാരീരികമായി എന്തെങ്കിലും രോഗത്തിൻ്റെ അടിമയായി പോയാൽ അപ്പം തന്നെ ഭർത്താവിനെയും ഒഴിവാക്കി വീട്ടിൽ പോകുന്ന പെണ്ണുങ്ങളുള്ള കാലം. എന്തായിപ്പോയി മനുഷ്യൻ്റെ ഇതൊക്കെ? 4 വർഷമൊക്കെ ഒന്നിച്ച് ജീവിച്ചിട്ട് 1-2 കുട്ടികളുണ്ടായിട്ട് പോലും ഇപ്പോഴാ ഭർത്താവിനെ രോഗമാണെന്നറിഞ്ഞപ്പോഴ് ഒന്നും ശ്രദ്ധിക്കാതെ ഭർത്താവിനോട് പിണങ്ങി വീട്ടിൽ പോയി കഴിയുന്ന പെണ്ണുങ്ങളുണ്ട്. അവൾ ആ ഭർത്താവിനെ അല്ല സ്നേഹിച്ചത്, അവന്റെ ആരോഗ്യത്തെയായിരുന്നു. അത് കഴിഞ്ഞപ്പം വിവാഹം നടത്തുന്ന സമയത്ത് ഗൾഫിൽ 2 കച്ചവടം തയ്യു. ഇപ്പോഴും സാമ്പത്തിക മാന്യം പിടിപെട്ടപ്പോ 2 കച്ചവടവും പൊളിഞ്ഞു. അവൻ നാട്ടിലെത്തി, നാട്ടിലെത്തി അന്ന് അവൾ പിണങ്ങിപ്പോയതാ. അവൾ സ്നേഹിച്ചത് ഈ മനുഷ്യനെ അല്ലായിരുന്നു, അവന്റെ സമ്പത്തിനെയായിരുന്നു. അങ്ങനല്ലേ മനുഷ്യൻ സ്നേഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള കാല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നാളെയാണ് നമ്മുടെ കരിപ്പടി തങ്ങള് വഫാത്തായ ദിവസം. അതുകൊണ്ടാണ് നാളെ ഇവിടെ മഗ്രിബ് നിസ്കാര ശേഷം ഖത്മുൽ ഖുർആൻ അതിന്റെ ദുആ നടക്കും. അതിന് ഖത്മുൽ ഖുർആൻ ദുആ നടക്കണമെങ്കിൽ ഖത്മ് ഓതണം. ഓരോരുത്തരെ ഏറ്റിട്ട് ഓരോ ജുസ് ഓതാന് ഏറ്റെടുത്താല് നാളെ സുബഹ് നിസ്കരിച്ച് ഒരു ജുസ് 1, 2 എന്നുള്ള കടലാസാട്ട് കിട്ടിയാൽ ആ ജുസ് ആണ് നിങ്ങൾ ഓതേണ്ടത്. അതിന് സ്ത്രീകൾ താല്പര്യം ഉണ്ടെങ്കിൽ സ്ത്രീകളും ഒന്ന് ഏറ്റെടുക്കുക. ഇത് 30 പോയാൽ ഞങ്ങൾ ഉറപ്പിക്കും 30 ജുസ് ഓതിയിട്ടുണ്ടാവുമെന്ന്. ആണുങ്ങളാണെങ്കിൽ ആണുങ്ങളും ഏറ്റെടുക്കുക. സുബഹ് നിസ്കരിച്ച് ഒരു 20-25 മിനിറ്റ് ഉപയോഗപ്പെടുത്തിയാൽ ഒരു ജുസ് ഓതാൻ കഴിയും. എന്നാൽ നാളത്തെ മഗ്രിബിൻ്റെ
ആ ദുആക്ക് കൂടിയാൽ ഖത്മുൽ ഖുർആന്റെ ദുആക്ക് ആയിരക്കണക്കിന് മലായിക്കത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടതാ യൂനുസ് ആൾക്കാരതരാ 30 എണ്ണം ഓതാൻ തയ്യാറുള്ള ആളുകൾക്ക് കൊടുക്കാം. ഇതാ സ്ത്രീകളെ ഭാഗത്തെ കാരണം പറഞ്ഞു വെച്ചിട്ട് ഓതാൻ തയ്യാറുള്ള ഹൈദില്ലാത്ത സഹോദരിമാർ അത് ഏറ്റെടുക്കുക. നാളെ സുബഹി, നാളെ മഗ്‌രിബിന്റെ മുമ്പായിട്ട് ഒരു നിങ്ങൾക്ക് കിട്ടുന്ന എത്ര നമ്പറാണോ ആ നമ്പർ ജുസ് നിങ്ങൾ ഓതിയിരിക്കണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. 11 മണി കഴിഞ്ഞു, മഴയും 11 മണി എന്നൊക്കെ പറഞ്ഞാൽ വലിയ സമയമാണ് ഇപ്പൊ ഇപ്പോഴത്തെ 11 മണിയൊക്കെ. കാരണം 6 മണിക്ക് മഗ്‌രിബാഗ് കൊടുക്കുന്ന കാലാപ്പോഴും 5 മണിയാകുമ്പോഴേക്ക് സുബഹി ഭാഗം കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും എണീച്ചിരുന്നൊരു 10 സലാത്ത് എണ്ണിന്നൊരു ദുആയിരിക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നല്ല ഒരു ദുആ ചെയ്തതാണ്. അല്ലാഹു തആല ആ ദുആ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെയൊക്കെ അല്ലാഹു സാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ഈമാനും തഖ്വയും ഇഖ്ലാസും നാഫിയായ ഇൽമും അല്ലാഹു നമുക്ക് ഏറ്റിത്തരട്ടെ. ചെയ്യുന്ന അമലുകളൊക്കെ കബൂലാക്കുകയും വന്നു പോകുന്ന സയ്യിആത്തുകൾക്ക് അല്ലാഹു അവൻ്റെ മഹൽ ഫദ്ലു കൊണ്ട് മാപ്പ് തരികയും ചെയ്യുമാറാവട്ടെ. നമ്മൾക്ക് അല്ലാഹു നൽകിയ ആഫിയത്ത് മരണം വരെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു നീക്കി നമ്മുടെ രോഗങ്ങൾ അല്ലാഹു സുഫയാക്കി തരുമാറാവട്ടെ. കടങ്ങൾ അല്ലാഹു വീട്ടിൽ തരുമാറാവട്ടെ. വീടില്ലാത്തവർ വീട് പണി തുടങ്ങിയവർ അല്ലാഹു നമ്മളെ സഹായിക്കുമാറാവട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹൈറായ സർവ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മൾ മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മളെ ബന്ധപ്പെട്ടവർ, അവരെ ഖബർ, പ്രത്യേകിച്ച് മഹാനായ തങ്ങൾ, അവരെ ഭാര്യ, അവരൊക്കെ ഖബർ അല്ലാഹു സ്വർഗപൂങ്കാവനമാക്കട്ടെ. നമ്മളും ആ സ്ഥലങ്ങളിലെത്തുമ്പോൾ അല്ലാഹുവിൻ്റെ മഹത്തായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നരകത്തിൽ നിന്ന് അല്ലാഹു തിക്കുചൊല്ലി സിറാത്തിൽ രക്ഷപ്പെടുത്തി നമ്മയും നമുക്ക് വേണ്ടപ്പെട്ടവരോടൊപ്പം അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളോടൊപ്പം അല്ലാഹു നമ്മെ അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. سلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله. هلا പ്രിയമുള്ളവരെ, നാളെ രാത്രി മഹരീബ് നമസ്കാരത്തിന്റെ ശേഷം ഖത്മുൽ ഖുർആൻ ദുആ മജ്‌ലിസും നാളെ മഹരീബ് നമസ്കാരത്തിന് ശേഷം നടക്കുകയാണ്. എല്ലാവരെയും നാളെ മഹരീബ് നമസ്കാരത്തിന് ശേഷം നടക്കുന്ന മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെ നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു ബഹുമാനപ്പെട്ട അനുഗ്രഹീത പ്രഭാഷകൻ ഷാഫി ചാലയം ബാക്കവി ബേക്കൽ ഹാദിയാണ് ബഹുമാനപ്പെട്ടവർ. നാളെ നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കും. ഏവരെയും സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നാളെ രാത്രി നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ബേക്കലംഖാലി ബഹുമാനപ്പെട്ട ഷാഫി ചാലയം ബാക്കവി അവർകളാണ് നമ്മെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. നാളെ ഏഷാ നമസ്കാരത്തിന് ശേഷം മതപ്രഭാഷണം ആരംഭിക്കുന്നു.